السلام عليكم ورحمة الله وبركاته. وعليكم السلام بسم الله والحمد لله رب العالمين، اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ഇന്ന് നമ്മൾ അൽകിതാബ് പറഞ്ഞ പരമ്പരയിൽ അൽകിതാബ് ചോദ്യോത്തരമാണ്. ഒരു സഹോദരൻ നേരത്തെ ചോദിച്ചിരുന്നു, നിസ്കാരങ്ങൾക്ക് ശേഷം, ജമാഅത്ത് നിസ്കാരം ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ഇമാമ് ദുആ ചെയ്യുകയും മഅ്മൂമുകൾ ആമീൻ പറയുകയും ചെയ്യുന്ന രീതി കൂട്ടുപ്രാർത്ഥന എന്നറിയപ്പെടുന്നു. അത് ചിലര് സുന്നത്താന്ന് പറയുന്നു, ചിലർ ബിദ്അത്താന്ന് പറയുന്നു. എന്താണ് അതിന്റെ യാഥാർത്ഥ്യം? അത് സംബന്ധിച്ചുള്ള ഒരു ഡിസ്ക്രിപ്ഷനാണ് ചോദിച്ചിരുന്നത്. ചെറിയൊരു മറുപടി, ചുരുക്ക ഒരു മറുപടി പറഞ്ഞിരുന്നു എന്ന് അതിനെ ഒരു ക്ലാസ് രൂപത്തിൽ എടുക്കണം ഇൻഷാല്ലാഹ്. ഇത് സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇമാം തുബ്രാനി റഹ്മുള്ളാഹി അവരുടെ മുഅ്ജമുൽ ഔസത്ത് ഔസത്ത് എന്ന് പറഞ്ഞൊരു കിതാബ്, അതിൽ വന്നിട്ടുള്ള ഒരു ഹദീസ് ഉണ്ട്. പ്രസ്തുത ഹദീസ് സ്വഹീഹാണ് എന്ന് ഷെയ്ഖ് അൽബാനി റഹ്മുള്ളാഹി അവർ, അദ്ദേഹം ആധുനിക സലഫി പണ്ഡിതനാണ്, എല്ലാവർക്കും അറിയായിരിക്കും, അദ്ദേഹം ഹുക്കുമ ചെയ്തിട്ടുണ്ട്. വേറെയും ചില ഹദീസ് കിതാബുകളിൽ ഇതേ ഹദീസ് വന്നിട്ടുണ്ട്. ചിലതിൽ ചെറിയ വാക്കുകളിലുള്ള വ്യത്യാസങ്ങളുണ്ട് എന്നാണ്. അതിന്റെ ആശയം ഇതാണ്, ഫജ്ർ നമസ്കാരത്തിന് ശേഷം ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കൾക്ക് അഭിമുഖമായി കൊണ്ട് അവർ മുദ്ദിലും സ്വായിലും മദീനയിലും, ഞങ്ങളുടെ മുദ്ദിലും ഞങ്ങളുടെ സ്വായിലും നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹുവേ എന്ന് പ്രാർത്ഥിച്ചു. അതേപോലെ മദീനയിൽ, ഞങ്ങളുടെ മദീനയിൽ ബർക്കത്ത് ചെയ്യണമേ, ഞങ്ങളുടെ ഷാമിൽ ബർക്കത്ത് ചെയ്യണമെങ്കിൽ, ഞങ്ങളുടെ യമനിൽ ബർക്കത്ത് ചെയ്യണമേ എന്നൊക്കെ ദുആ ചെയ്തു എന്ന് കാണാം. അപ്പോ ഈ ഹദീസിൽ നമുക്ക് എന്താ മനസ്സിലാവുന്നത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിന് ശേഷമാണ് ദുആ ചെയ്തത്. അത് ജംഇന്റെ സീഗയിൽ ആണ് ദുആ ചെയ്തത്. സ്വാഭാവികമായിട്ടും ഒരു സംഘം ആളുകൾ ഒരാൾ ദുആ ചെയ്യുകയും പിന്നെ ഒരാൾ ദുആ ചെയ്യുമ്പോൾ മറ്റുള്ളവർ എന്ത് ചെയ്യണം? ആമീൻ പറയണം അല്ലേ? അപ്പൊ അതാണ് കൂട്ടുപ്രാർത്ഥന എന്ന് പറയുന്നത്. അത് നിസ്കാരാനന്തരം നടന്നതായിട്ട് സ്വഹീഹായിട്ട് സ്ഥിരപ്പെട്ടു എങ്കിൽ അത് സുന്നത്ത് എന്നല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ? എന്നാൽ ഫജ്ർ നമസ്കാരത്തിന് ശേഷവും അസ്ർ നമസ്കാരത്തിന് ശേഷവും മാത്രമാണ് ഇത് സുന്നത്ത് എന്ന് ഇമാം മാവർദി റഹ്മഹുള്ള അവരുടെ അൽ ഹാവി അൽ കബീർ എന്ന കിതാബിൽ ഇബാറത്ത് കാണാം. എന്നാൽ അത് ശരിയല്ലെന്നും എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും അത് സുന്നത്താണ് ഇമാമിന് എന്നും ഇമാം നവബി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ ഷറഹുൽ മഹദബിൽ കാണാം. അതേപോലെ ഇനി നിസ്കാരത്തിന് ശേഷം ദിക്റുകളാണ് വ്യാപൃതമാവൽ കൂടുതൽ ഉത്തമം എന്നും ദുആ അല്ല എന്നും ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അവരുടെ ഫത്താവയിൽ കാണാം. അതിന് പറയുന്ന ന്യായം, ചില ഹദീസുകളിൽ നിസ്കാരത്തിന്റെ ദുബറിൽ, ദുബറിൽ എന്ന് പറഞ്ഞാൽ ഒരു സാധനത്തിന്റെ പിൻഭാഗം എന്നൊക്കെ അർത്ഥം. അപ്പൊ അത് ഒരു സാധനം അവസാനിക്കുന്നതിന് മുമ്പുള്ള ആ അവസ്ഥ അറ്റം എന്ന അർത്ഥത്തിലും വരും. ഇപ്പൊ ദുബുർ സലാത്ത് എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിന്റെ പിറകിൽ എന്ന് പറഞ്ഞാൽ നിസ്കാരം കഴിഞ്ഞ ഉടനെ എന്ന അർത്ഥത്തിലും ആവാം. കഴിഞ്ഞ ശേഷം നിസ്കാരം തീരുന്നതിന് തൊട്ട് മുമ്പുള്ള സമയം, അതായത് അത്തഹിയാത്തും പിന്നെ അതായത് തഷഹുദ് അതും നിസ്കാരത്തിന്റെ പേരുള്ള സലാത്ത് ഇബ്രാഹിമിയ സലാത്തും കഴിഞ്ഞ ശേഷം, അപ്പൊ ആ സമയത്താണ് ദുആ ചെയ്യേണ്ടത്. ആ സമയമാണ് അള്ളാഹുവിനോട് മുനാജാത്തിൽ, നിസ്കാരം അള്ളാഹുവിനോട് മുനാജാത്ത. അപ്പൊ ആ സമയത്ത് ചോദിക്കലാണ് അഫ്ദൽ. അപ്പൊ നിസ്കാരത്തിന് ശേഷം പിന്നെ ദിക്റിലാണ് വ്യാപൃതരാണ്. കാരണം നിസ്കാരം മുനാജാത്ത് അള്ളാഹുമായുള്ള മുനാജാത്താണ്. അപ്പൊ നിസ്കാരം കഴിഞ്ഞ ശേഷം പിന്നെ എന്തിന് വ്യാപൃതരാണ്? ദിക്റിലാണ്, ദുആ അല്ല. അപ്പൊ അഫ്ദൽ ഇങ്ങനെയാണ് എന്ന് പിന്നെ ഇബ്നു തൈമിയ റഹ്മഹുള്ള അവരുടെ, അതേപോലെ ഇബ്നു ഖയ്യിം റഹ്മഹുള്ള അവരുടെ, ഇബ്നു തൈമിയ റഹ്മഹുള്ള അവരുടെ ശിഷ്യനാണ് ഇബ്നു ഖയ്യിം അവർക്ക്. അപ്പൊ അവരുടെയൊക്കെ കിതാബുകൾ അങ്ങനെ കാണാം. പിന്നെ നിസ്കാരത്തിന് ശേഷം പിന്നെ ഒന്നിച്ച്, അതായത് ഇമാമും മഅ്മൂമികളും ഒന്നിച്ച് ദുആ ചെയ്യുന്നത്, ഇമാം ദുആ ചെയ്യുന്നു മഅ്മൂമികൾ ആമീൻ പറയുന്നു, അങ്ങനെ ചെയ്യുന്നത് അത് എപ്പോഴെങ്കിലൊക്കെ ചെയ്യുന്നത് ലാബസ കുഴപ്പമില്ല. എന്നാൽ അതൊരു പതിവാക്കുന്നത് ബിദ്അത്താകും എന്ന് ആധുനിക സലഫി പണ്ഡിതന്മാരിൽ പലരും ഫത്വ ചെയ്തതായിട്ട് ഷെയ്ഖ് മുഹമ്മദ് സ്വാലിഹ് മുനജ്ജിദ് അവരുടെ ഫത്വയിൽ കാണുന്നുണ്ട്. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട റിപ്പോർട്ട് നമുക്ക് കിട്ടിയ പിന്നെ അതെന്താണ്? അത് സ്വഹീഹാണ് എങ്കിൽ അത് എന്താ സുന്നത്താണ്. അപ്പൊ നബി ഇനിയിപ്പോ ഒരിക്കൽ ചെയ്തു എങ്കിൽ തന്നെ പിന്നീട് എപ്പോഴും നബി പതിവാക്കിയിട്ടില്ല എന്ന് വിചാരിച്ച് സുന്നത്താകാതിരിക്കണമെന്നില്ല. കാരണം
പല കാര്യങ്ങളും സുന്നത്ത് എന്ന് വിളിച്ചിട്ടുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥിരമായി ചെയ്തു എന്നതിന്റെ അടിസ്ഥാനത്തിലല്ല, സ്ഥിരമായി ചെയ്തു എന്ന റിപ്പോർട്ട് കിട്ടിയിട്ടും അല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് സുന്നത്താണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്നാൽ മറ്റൊരു കാര്യം ഇതിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഇപ്പം പലപ്പോഴും ജമാഅത്ത് നടക്കുന്ന പള്ളികളിൽ മസ്ബൂഖ് നിങ്ങൾ വരും തുടർന്ന് നിസ്കരിക്കാം, വൈകി പിന്തിയെത്തുന്നവർ അല്ലെ, അതല്ലെങ്കിൽ നിസ്കാരം ജമാഅത്ത് കഴിഞ്ഞിട്ടുണ്ടാവും എന്നിട്ട് ഇമാമും നിങ്ങൾക്ക് ദിക്റിലും ദുആയിലൊക്കെ ആയിരിക്കും, ആ സമയത്തായിരിക്കും മറ്റുള്ള ആളുകൾ കയറി വരുന്നത്. അപ്പൊ അവര് ജമാഅത്ത് നടക്കുന്നുണ്ടാവും ഒരു പക്ഷേ, അല്ലെങ്കിൽ മസ്ബൂഖ് നിങ്ങൾ നിസ്കരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ മുൻഫരിദ് ആയിട്ട് ഒറ്റക്കായിട്ട് നിസ്കരിക്കുന്നതാവും. അപ്പൊ അവരുടെ നിസ്കാരത്തെ തശ്വീശാക്കുന്ന വിധത്തിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, ദുആ ചെയ്യരുത്. അപ്പൊ അവർ മറ്റുള്ളവർ നിസ്കരിക്കുന്നുണ്ട് എങ്കിൽ ഇമാമ് കൂട്ടുപ്രാർത്ഥന ഉച്ചത്തിൽ നടത്തുന്നത് അവരുടെ നിസ്കാരത്തിന് അത് ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണ് എന്നാണ് മനസ്സിലാകുന്നത്. പിന്നെ അവിടെ പതുക്കെ ദുആ ചെയ്യാം, അങ്ങനെയുള്ള അവസരങ്ങൾ. അപ്പൊ ഇത് സ്ഥിരമായി അങ്ങനെ ആദത്താക്കണം എന്നില്ല. ഇനി ആരെങ്കിലും പ്രത്യേകിച്ച് അവിടെ നിസ്കരിക്കാൻ ആരുമില്ല, അവരെ ശല്യമൊന്നുമില്ല എങ്കിൽ അങ്ങനെ ഒരാൾ പതിവായി ചെയ്തു എന്ന് വിചാരിച്ച് അത് വിചാരത്താകും എന്ന് പറയുന്നതിന് ന്യായമൊന്നും കാണുന്നില്ല. അപ്പൊ അതാണ് ഇത് സംബന്ധിച്ച് പറയാം. അപ്പോ പ്രത്യേകിച്ച് മസ്ബൂഖ് നിങ്ങൾ ഉണ്ടെങ്കിൽ, നിസ്കരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത വിധത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. അതിപ്പോ ഈ ദുആ മാത്രമല്ല, പല കാര്യങ്ങളുണ്ട് പള്ളികളിൽ വെച്ച് നടക്കുന്നത്. ചില കാര്യങ്ങളിൽ ചിലപ്പം ബുദ്ധിമുട്ടായിരിക്കും, മാറ്റി നിർത്താൻ പറ്റില്ല. അപ്പം ഒരു ക്ലാസ് സംഘടിപ്പിക്കുക, ക്ലാസ് സംഘടിപ്പിക്കുമ്പോൾ ഇടയിൽ ഒരാൾ ചിലപ്പോൾ കയറി വന്ന് പള്ളിയുടെ നിസ്കരിക്കുന്നുണ്ടാവും. അപ്പൊ ക്ലാസ് നിർത്തേക്കല് അപ്രായകായിരിക്കാം. പക്ഷെ ഇത് ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ അത് ശ്രദ്ധിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ശ്രദ്ധിക്കാൻ പറ്റുന്നിടത്തോളം എങ്കിലും അത് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ അതേപോലെ മൈക്ക്, ചിലര് ആകെ ഒരു ഇത്തിരി ആൾക്കാരുണ്ടാവുള്ളൂ, സ്വത്ത് ആൾക്കാരുണ്ടാവുള്ളൂ നിസ്കരിക്കാം. എന്നാലും മൈക്കില് അതൊരു ഫാഷനായി മാറി. എന്ത് മൈക്കില് മൈക്കൊക്കെ പിടിപ്പിച്ചിട്ട് പിന്നെ ദുആ ചെയ്യും. ആ ഒരു പത്താള് കേൾക്കാൻ പിന്നെ മൈക്കിന്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. എന്നിട്ട് ആള് നിസ്കരിക്കുന്നുണ്ടാവും, വലിയ ശബ്ദത്തിൽ മൈക്കൊക്കെ വെച്ചിട്ട് ദുആ ചെയ്യുന്ന ഒരു സിസ്റ്റം കണ്ടെത്തലെടുത്തു. അപ്പൊ അതൊക്കെ ഉപേക്ഷിക്കേണ്ടതാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അഅലം. ഇനി നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ ഉദാഹരണത്തിന്റെ സഹിതം നോക്കാം. മോഡ്യൂൾ 2 28 2012 ഹദീസും ഈ വിഷയത്തിൽ വന്നിട്ടുള്ള ഹദീസുകൾ. حدثنا علي بن سعيد بن رجل حديثنا سالم بن عبد الله بن عمر عن أبيه بن فل سنة قلت لنا سنة باقي عميكا هذا عمر بن الخطاب رضي الله عنه جنده بطرا سالم النور لا بطرا سالم لا عمر بن الخطاب رضي الله عنه بطرا عبد الله النور لا أده حدين ده بطرا سالم النور സാലിം എന്നവർ അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഉമർ അള്ളാഹിന്റെ പുത്രനായ അബ്ദുള്ള അൻവറിന് റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ ആരാണ് റിപ്പോർട്ടർ, ഇമ്മീഡിയറ്റ് റിപ്പോർട്ടർ? പിന്നെ അദ്ദേഹം സഹാബിയാണ്, അല്ലെ, ഉമർ അള്ളാഹിന്റെ പുത്രൻ സഹാബിനെയാണ്. അപ്പോ അദ്ദേഹമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അബാദരത്തുൽ അർബ അല്ലേ, നാല് അബ്ദുള്ളമാർ അല്ലേ. അപ്പോ എന്താ റിപ്പോർട്ട് ചെയ്യുന്നത്? സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നെ പാല, അദ്ദേഹം പറഞ്ഞു. ആര് പറഞ്ഞു? ഉമർ അള്ളാഹിന്റെ പുത്രൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു പറഞ്ഞു. എന്ന് സ്വല്ല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തുൽ ഫജ്റി ثم انتفل فاقبل على القوم فقال اللهم بارك لنا في مدينتنا وبارك لنا في بدنا وصاغنا اللهم بارك لنا في شامنا ويمننا. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തുൽ ഫജ്ർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫജ്ർ നിസ്കരിച്ചു, സുബ്ഹ് നിസ്കരിച്ചു. ഉമ്മന്തഫല, എന്നിട്ട് നബി അതിൽ നിന്ന് പിരിഞ്ഞു. ഇൻസറഫ ഇൻതലഫ ഇൻതഫല എന്ന് പറഞ്ഞാൽ പിരിഞ്ഞു, അതിൽ നിന്ന് പിരിഞ്ഞു. അതായത് ആ നിസ്കാരം കഴിഞ്ഞു, നിസ്കാരത്തിൽ നിന്ന് വിരമിച്ചു എന്നുള്ള ആശയത്തിലാണ് ഇൻസറഫ. ഫഅഖ്ബല അലൽ ഖൗം, എന്നിട്ട് ജനങ്ങൾക്ക് മുന്നിട്ടു, അഭിമുഖമായി ജനങ്ങൾക്ക് മുന്നിട്ട് എന്താ ഫഖാല, എന്നിട്ട് നബി പ്രാർത്ഥിച്ചു, പറഞ്ഞു എന്ത്? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ മദീനതിനാ, അല്ലാഹുമ്മ അള്ളാഹുവെ ബാരിക് ലനാ, ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യണമേ, ഫി മദീനത്തിന, ഞങ്ങളുടെ മദീനയിൽ, മദീനയിൽ നീ അനുഗ്രഹം ചെയ്യണേ. ഓ ബാരിക് ലനാ, ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യണമേ, ഫി മുദ്ദിന, ഞങ്ങളുടെ മുദ്ദിൽ, ഓ സാഹിന, ഞങ്ങളുടെ സാഹിനും, ഞങ്ങളുടെ എന്ന് പറഞ്ഞാൽ അവരുടെ സമ്പത്തിന് അവരുടെ അളവ് തൂക്കങ്ങളിലൊക്കെ അതാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. സാഹി മുദ്ദിൻ എന്നൊക്കെ പറഞ്ഞാൽ അളവാണ്. ശരി, അള്ളാഹുമ്മ ബാരിക് ലനാ ഫി ഷാമിന വയമനിന, അള്ളാഹുമ്മ അള്ളാഹുവെ ബാരിക് ലനാ, ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ, ഞങ്ങൾ അനുഗ്രഹിക്കണേ, ഹിഷാമിന, ഞങ്ങളുടെ ഷാമിൽ, യമന, ഞങ്ങളുടെ യമനിലും.
പാലറജുൽ, അപ്പോൾ ഒരാൾ പറഞ്ഞു, ഇത് കേട്ട് ഈ പ്രാർത്ഥന കേട്ടപ്പോൾ ഒരാൾ പറഞ്ഞു, വൽ ഇറാഖു യാ റസൂലുള്ളാഹ്, ഇറാഖിനും പറയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലേ ഇറാഖിനും വേണ്ടി ദുആ ചെയ്യൂ എന്നർത്ഥം. അദ്ദേഹം ചിലപ്പോ ഒരു പക്ഷെ ഇറാഖി ആയിരിക്കണം അല്ലേ. അപ്പൊ ഫസ്റ്റ് മൗനം പാലിച്ചു പ്രശ്നം മിണ്ടാതിരുന്നു. എന്നിട്ട് നബി തുടർന്ന് പറഞ്ഞു, اللهم بارك لنا في مدينتنا وبارك لنا في مدنا وصارنا اللهم بارك لنا في حرمنا وبارك لنا في شامنا ويمننا وندم പറഞ്ഞു പോയി ഇറാഖിനെ പറഞ്ഞില്ല. നമ്മുടെ ഹറമിന എന്നൊരു വാക്കുണ്ട് അല്ലേ, ഹറമിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഹറമിൽ ഞങ്ങൾക്ക് നീ അനുഗ്രഹം ചെയ്യണം, ഞങ്ങളുടെ ഹറമിൽ ഞങ്ങൾക്ക് നീ ബർക്കത്ത് ചെയ്യണം എന്ന്. അപ്പോ ആള് പറഞ്ഞു, എന്ത് ഇറാഖു യാ റസൂലുള്ളാഹി, ഇറാഖിനും വേണ്ടി ദുആ ചെയ്യൂ അല്ലാഹു റസൂലേ, ഇറാഖിനെയും കൂട്ടാൻ. അവിടുന്നാണ് മിൻസമ്മ, അവിടെ നിന്നാണ് എന്താണ് കൊമ്പ് ഉദിക്കുന്നത് അവിടെ നിന്നാണ് എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഇറാഖികളൊക്കെ മോശക്കാരെന്ന് ഞാൻ അർത്ഥമല്ലോ. ശരി, ബാക്കി എത്രയോ പ്രബലമായിട്ട് പണ്ഡിതന്മാര് ജനിച്ചിട്ടുണ്ട്. ശരി, ഫിത്നകൾ പൊട്ടിപ്പുറപ്പെടുന്നത് അവിടെ നിന്നായിരിക്കും എന്ന് സുബാഷ്ണം പറയുകയുണ്ടായി. ഇതാണ് തുബ്രാനിയുടെ ഹദീസ്. ഇനി പറഞ്ഞു ഷെയ്ഖ് അൽബാനി റഹ്മഹുള്ള അദ്ദേഹത്തെ സിൽസിലത്തുൽ ഹദീസ് സ്വഹീഹ എന്ന കിതാബിൽ 2246 നമ്പർ ഹദീസായിട്ട് ഈ ഹദീസ് ചേർത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതിന്റെ ലഫ്ദുകൾ മുഴുവനായിട്ടല്ല, അല്ലാഹു മുബാരിക് ലനാ എന്നത് ആ, കാരണം പല കിതാബുകളിൽ പല ലഫ്ദുകളിലേക്കായിട്ടായിരിക്കും ഇത് വന്നിട്ടുണ്ടാവുക. ശരി, എന്നിട്ട് ഷെയ്ഖ് അൽബാനി റഹ്മഹുള്ളാഹി ഈ ഹദീസ് എവിടെയൊക്കെ വന്നിട്ടുണ്ട് ഇങ്ങനെ അതിൽ പറയും. അങ്ങനെ അതിലെ രീതി സിൽസിലത്തുൽ ഹദീസ് സ്വഹീഹ. എന്നിട്ട് തുബ്രാനി പറഞ്ഞ ഭാഗമൊക്കെ ഇമാം ഷെയ്ഖ് അൽബാനി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഖാല തുബ്രാനി ലം യർവി അൻ സിയാദ് ഇല്ലാ ഇസ്മാഇൽ തഫറദ ബിഹി ഇബ്നുഹു അഹ്മദ് കദാ ഖാൽ, അഹ്മദ് എന്ന് അതുവരെ തുബ്രാനി പറഞ്ഞതാണ്, കദാ ഖാൽ അപ്രകാരം അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് ഷെയ്ഖ് അൽബാനി റഹ്മഹുള്ളാഹി ഈ ഹദീസിന്റെ സനദ് ജയ്യിദാണ്, ഇത് ഹദീസിന്റെ പരമ്പര സ്വഹീഹാണ്, നല്ലതാണ് എന്ന് സമർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ അടുത്ത കൊടുത്തുണ്ട്, വായിക്കേണ്ട കാര്യം ഇല്ല. ഹദീസ് 2 അടുത്ത് ഇനി കൂട്ട് ആയിട്ട് പ്രാർത്ഥിക്കുന്നതിന്റെ അതിനെ സൂചിപ്പിക്കുന്ന ഒരു ഹദീസാണ് അടുത്ത്. ഹദീസ് 2 കൊടുത്തിട്ടുണ്ട്. സുനൻ തിർമിദിയിൽ കിതാബു സ്വലാത്തിൽ ബാബു മാ ജാഅ ഫീ കറാഹിയത്തി അൻ യഖുസ്സ അൽ ഇമാമു നഫ്സഹു ബിദ്ദുആ എന്ന ബാബിൽ വന്നിട്ടുള്ള ഹദീസാണ്. അതായത് ബാബിന്റെ പേരെന്താണ്, മജാ വന്നത് സംബന്ധിച്ച് ഉള്ള ബാബ്, ബാബ് മജാ ഫീ കറാഹിയത്തി, കറാഹിയത്ത് സംബന്ധിച്ച്, കറാഹത്ത് സംബന്ധിച്ച്, ഐ യഹുസ്സൽ ഇമാമു, ഇമാമ പ്രത്യേകമാക്കൽ, ബിത് നഫ്സഹു അദ്ദേഹത്തിന്റെ സ്വന്തത്തിന്, ബിത് ദുആ ദുആ കൊണ്ട്. അപ്പൊ ഇമാമ സ്വന്തത്തിന് വേണ്ടി മാത്രം ദുആ ചെയ്യല്ല, കറാഹത്താണ് എന്നത് സംബന്ധിച്ച് പറയുന്ന ബാബ്. അപ്പൊ ഇമാമ തന്നെ എനിക്കും എന്റെ മമ്മൂമികൾക്കും പുറത്തെറിഞ്ഞതെന്ന് പറഞ്ഞാല് ഇമാമ സ്വന്തത്തിനല്ല ദുആ ചെയ്തത് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തതായിട്ട് ജംഇന്റെ സിഹായിൽ കാണാം. മനസ്സിലായി? അപ്പോ ഇമാമ് മമ്മൂമികൾക്ക് വേണ്ടി കൂടി ദുആ ചെയ്യാന്ന് പറഞ്ഞാല് പൊതുവായി ജംഇന്റെ സിഹായിൽ ദുആ ചെയ്താൽ മമ്മൂമികൾ കേൾക്കാവണം, അപ്പോഴല്ലേ അവർക്ക് ആമീൻ പറയാൻ പറ്റുക എന്നും മനസ്സിലാക്കാം. ഇനി ഇതിനെ സംബന്ധിച്ച് കുറെ വിശദീകരണമുണ്ട്, അത് നോക്കാം. ആദ്യം ഹദീസ് നോക്കാം. حدثنا علي بن حجر ان تريد ان ثوبان ان رسول الله صلى الله عليه وسلم قال لا يحل لامرئ ان ينظر في جوف بيت امرئ حتى يستئذن فان نظر فقد دخل ولا يؤم قوما فيخص نفسه بدعوه دونهم فان فعل فقد خانهم ولا يقوم الا الصلاه الى الصلاه وهو حق. رسول صلى الله عليه وسلم قال ثوبان رضي الله عنه قال ഒരു മനുഷ്യന് അനുവദനീയം ആവുകയില്ല. എന്ത്? അയ്യമുറ അവൻ നോക്കലിനെ, അവൻ നോക്കൽ അനുവദനീയമാവില്ല. ഫി ജൗഫി ബൈത്തി ഇംറിഇൻ, ഒരു മനുഷ്യന്റെ വീടിന്റെ ജൗഫിൽ, ജൗഫ് എന്ന ഉള്ളിൽ, ജൗഫ് എന്ന ഉള്ളിൽ അത്തരത്തൊക്കെ ചോദിച്ചോണം കേട്ടോ, ഓരോന്ന് ഞാൻ പറയണ്ട ആവശ്യം. ഹത്താ യസ്തഅദിന, ഹലോ ഇവിടെന്താ അനുമതി തേടുന്നത് വരെ. എന്ത് അനുമതി? അതെടുത്ത് വരെ അനുമതി തേടുകയാണോ? അനുമതി തേടിയിട്ട് അനുമതി കിട്ടണം, എന്നല്ലാത്ത കാരണം നോക്കാനാണെങ്കിൽ. ഇനി അവൻ നോക്കിയാൽ എന്ന് പറഞ്ഞാൽ അനുവാദമില്ലാതെ
ഒരു വീടിന്റെ ഉള്ളിലേക്ക് മറ്റൊരാളുടെ വീടിന്റെ ഉള്ളിലേക്ക് ഒരാൾ നോക്കിയാൽ എന്താണ് ഫഖദ് ദഹല, അവൻ പ്രവേശിച്ചു. വേറെ വീട്ടിൽ പ്രവേശിക്കണമെന്നില്ല, പ്രവേശിക്കാതെ തന്നെ പുറത്തുനിന്നിട്ട് അനുമതി ഇല്ലാതെ വീട്ടിൽ അകത്തേക്ക് നോക്കിയാൽ അവൻ അനുമതിയില്ലാതെ പ്രവേശിച്ചതിന്റെ കുറ്റം അവന് കിട്ടി നടത്താം, കിട്ടും നടത്താം. അങ്ങനെ അതുപോലെയാണെന്നാണ് ഇതിന്റെ ആശയം. മനസ്സിലായി? മനസ്സിലായാലും അതാണ് ഒരു കാര്യം. ഇനി വരാം മറ്റൊരു നിരോധനം. വരായ ഉമ്മ കൗമൻ, ഒരാള് ഒരു സമൂഹത്തിന് ഇമാം നിൽക്കരുത്, ഇമാമായിട്ട് നിസ്കരിക്കരുത്. എങ്ങനെ? എന്നിട്ട് അവൻ അവന്റെ സ്വന്തത്തിന് വേണ്ടി മാത്രം പ്രത്യേകമാക്കുന്നു, ബിദഅത്തിൻ, ദുആ കൊണ്ട് ദൂരവും അവരെ കൂടാതെ. എന്ന് പറഞ്ഞാല് അയാൾക്ക് വേണ്ടി മാത്രം അയാൾ ദുആ ചെയ്യുന്നു. അങ്ങനെ ചെയ്യരുത്. ഫഇം ഫഅല, ഇനി അങ്ങനെ ഒരാൾ പ്രവർത്തിച്ചാൽ, ഫഖദ് ഖാനഹും, നിശ്ചയം അയാൾ അവരെ വഞ്ചിച്ചു. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാനാണ്? ഒരാളിന് കൂട്ടുപ്രാർത്ഥന നടത്തുന്നില്ലെങ്കിലും അയാൾ ഒറ്റക്ക് ദുആ ചെയ്യുന്നതിൽ ഉമ്മകൾക്ക് കൂടി നിയത്താക്കിയിട്ട് ദുആ ചെയ്യാം, അത്രയെങ്കിലും ചെയ്യാം. അതിപ്പോ ഇന്ന് മനസ്സിലായ കാര്യം ഞാൻ പറഞ്ഞതാ, അങ്ങനെയെങ്കിലും ചെയ്യാം എന്ന്. വല യഖൂമു ഇല്ല സ്വലാത്തി വഹു ഹഖിനുൻ, വല യഖൂമു ഇല്ല സ്വലാത്തി, ഒരാൾ നിസ്കാരത്തിലേക്ക് നിൽക്കരുത്, വഹു ഹഖിനുൻ, ഭയങ്കരമായിട്ട് ഉത്രയ്ക്കാൻ വേണ്ടി അധികം കുസുപാണ്ട്. അപ്പോ ഉദു മാരിബ് എടുത്തതാണ്, ഹേയ് ശ്രദ്ധിക്കണം, ഉദു മാരിബ് എടുത്തിട്ടുണ്ട്, ഇഷാ ബാങ്ക് വിളിച്ചു, അടിയോളം മുദ്രയ്ക്കാറുണ്ട്, അധികം കക്കൂസ് പോകാണ്ട്. പക്ഷെ കക്കൂസ് പോകാൻ നിസ്കരിച്ചാൽ നീ ഒരു ഒതു ലാഭിക്കാം, സംഗതി വട്ടം കഴിച്ചു കിട്ടിയ നിർബന്ധം തീർന്നു, സംഗതി തീർന്നിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യാ, കക്കൂസ് പോകാണ്ടായിട്ട് പോകാതിരിക്കാം, മൂത്രയ്ക്കാണ്ടായിട്ട് മൂത്രയ്ക്കാതെ. ഉദു ഇപ്പൊ എന്തായാലും ഉണ്ടല്ലോ, അയ്യമ്പത് തന്നെ തീർക്കാന്നുള്ള കണക്കിന് കടം കഴിച്ചാൽ വേണ്ടിട്ട് അങ്ങനെ നിസ്കരിക്കണ്ട. അങ്ങനെ നിസ്കരിക്കുന്നത് ശരിയല്ല, കറാഹത്താണ്. മനസ്സിലായോ? അപ്പൊ മൂന്ന് കാര്യം മനസ്സിലായല്ലോ. ഇനി അടുത്തത് അതിന്റെ ആ റിപ്പോർട്ട് വേറെ റിപ്പോർട്ടുകൾ വന്നതിനെ സംബന്ധിച്ചാണ് പിന്നെ. ഇനി ഇതിന്റെ വിശദീകരണത്തിൽ മോഡൽ മൂന്നാണ്. തുഹ്ഫത്തുൽ അഹ്മദി എന്ന കിതാബിൽ, സുനൻ തിർമിദിയുടെ ഒരു ഷറഹ് കിതാബാണ് തുഹ്ഫത്തുൽ അഹ്മദി എന്ന് അറിയപ്പെടുന്നത്. ആ തുഹ്ഫത്തുൽ അഹ്മദിയിൽ പറയാം, വലാ യഉമ്മു, അത് പിന്നെ എന്റെ ആ റഫ് നസ്ബൊക്കെ സംബന്ധിച്ച എങ്ങനെ ഉച്ചരിക്കണം എന്ന് കുറച്ച് താഴോട്ട് നോക്കുക. ദാവത്തിൻ ദൂനഹം, അവരെ കൂടാതെ ദുആ ചെയ്യുക, അവന് മാത്രം പ്രത്യേകമായിട്ട് ദുആ ചെയ്യുക, പ്രത്യേകമാക്കി ദുആ ചെയ്യാന്ന് പറഞ്ഞാൽ ഈ ദൂന മുഷാറക്കത്തെയും അവരെ പങ്കെടുപ്പിക്കാതെ, എന്നാണ് അവരെ കൂട്ടാതെ അവർക്ക് വേണ്ടി ദുആ ചെയ്യാതെ അവന് മാത്രം ദുആ ചെയ്യുക. അത് ഫി ദുആഇഹി, അവന്റെ ദുആയിൽ, അവന്റെ ദുആയിൽ അവരെ പങ്കെടുപ്പിക്കാതെ, എന്നാൽ അവർക്കും കൂടി ജംഇന്റെ പദം ഉപയോഗിച്ചാൽ എന്തായി, അവർക്കും കൂടിയായി. അള്ളാഹുമ്മ ഗ്ഫിർലി എന്ന് പറഞ്ഞ വേറെ, അള്ളാഹുമ്മ ഗ്ഫിർ ലനാ എന്ന് പറഞ്ഞാൽ എന്തായി, ഞങ്ങൾക്ക് നീ പുറത്തുതരണേ എന്നായി. ഇനി അങ്ങനെ ഒരാൾ പ്രവർത്തിച്ചാൽ, ഒരു ഇമാമ് ഒരാളെ ഇമാമായിട്ടെന്നു, സംസ്കാരത്തിൽ ഇമാമായിട്ടെന്നു, എന്നിട്ട് അയാള് അയാൾക്ക് വേണ്ടി മാത്രം ദുആ ചെയ്തു, ദുആ ചെയ്തില്ലെങ്കിൽ, അവൻ അങ്ങനെ പ്രവർത്തിക്കുകയാണെങ്കിൽ അയാൾക്ക് മാത്രം വേണ്ടി ദുആ ചെയ്താൽ അവൻ എന്ത് ചെയ്തു, ആ മഅ്മൂമികൾ വഞ്ചിച്ചു, മഅ്മൂമികളെ വഞ്ചിച്ചു. ഖാലിബി ത്വീബി എന്ന് പറയുന്നു, നസബൽ ഖിയാനത്തെ ഇലൽ ഇമാമി لأن شرعية الجماعة ليفيد كلا من الإمام والمأموم الخير على صاحبه ببركة قربه من الله تعالى فمن خص نفسه فقد خان صاحبه فإنما خص الإمام بالخيانة لأنه صاحب الدعاء نسب الخيانة خيانة منزلة شرط لكنا إلى الإمام إمام إليك بل إمام مأموم يقولون إمام آن منزلة يقولون أنت عادية ജമാഅത്തി, കാരണം ജമാഅത്ത് ഷറാക്കപ്പെട്ട ഇത് എന്നത് ലി ഉഫീദ, പ്രയോജനം സിദ്ധിക്കാനാണ്, കുല്ല മിനൽ ഇമാമി, കുല്ല മിനൽ ഇമാമി, ഇമാമും മഅ്മൂമും മൊത്തത്തിൽ രണ്ടു കിട്ടണം, ഇമാമും മഅ്മൂമിയും രണ്ട് കൊടുക്ക ജമാ കിട്ടണം. എന്താ ഖൈറ, എന്ത് പ്രയോജനം സിദ്ധിക്കണം, നന്മ. എങ്ങനെ? അല സ്വാഹിബി, അയാളുടെ സ്വാഹിബിൽ നിന്ന് ബറക്കത്തി കുർബിമിനായിട്ടാണ്, മറ്റേ ആളുടെ അള്ളാഹുവിനോടുള്ള സാമീപ്യത്തിന്റെ ബറക്കത്ത് എന്ന് പറഞ്ഞാല് ഒന്നിച്ച് ദുആ ചെയ്യുമ്പോ. അപ്പൊ എന്താണ്, കുറെ ആൾക്കാരില്ലേ, കുറെ ആൾക്കാരുണ്ട്, അപ്പം അള്ളാഹുവിനോട് നിന്നുള്ള സാമീപ്യത്തിൽ വ്യത്യസ്ത നിലവാരത്തിലുള്ളവരൊക്കെ ഉണ്ടാവും, നല്ല അള്ളാഹുവിന് സാമീപ്യമുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പൊ എല്ലാവരും കൂടി ആമീൻ പറയുമ്പോ എന്തായി, എല്ലാവരും കൂടി ഒരുമിച്ചാവുമ്പോ എന്തായി, അള്ളാഹുവിനോടുള്ള സാമീപ്യം
കൂടുതലുള്ള ആൾക്കാരുണ്ടാവും അല്ലേ, അപ്പൊ അതിന്റെ വറക്കത്ത് കൂടി കിട്ടും വായന. അത് ആർക്ക് കിട്ടും? ചിലപ്പോ ഈ കുറഞ്ഞവർക്കും കൂടി കിട്ടും. ചിലപ്പോ ഇമാമിനെക്കാട്ടിലും വയസ്സുള്ളവരായിരിക്കും മൗമിമികൾ അല്ലേ, ചിലപ്പോ മൗമിമിനെക്കാട്ടിലും ഫതിലുള്ളവരായിരിക്കും അള്ളാഹിന്റെ അടുക്കൽ ഇമാമ്. തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരാം, കാരണം തക്വ അള്ളാഹ് അറിയുള്ളൂ. ലാഹിറായിട്ട് നമ്മൾ കാണുന്നത് കാണുന്നില്ല തക്വ. അപ്പൊ ഒരാൾ സ്വന്തത്തിന് വേണ്ടി മാത്രം പ്രത്യേകമാക്കിയ സാഹിബും അവൻ അവന്റെ കൂട്ടുകാരനെ ചെയ്തു. കൂട്ടുകാരനെ ഒരാൾ മാത്രമല്ല, ഒരാ മമ്മികൾ ഉണ്ടാവും, ചിലപ്പോ ഒരാൾ ആയിരിക്കും, രണ്ടാളാണെങ്കിൽ ജമാത്തായി. സാഹിബിനെ വഞ്ചിച്ചു. ഇമാമിനെ വഞ്ചനയിൽ പ്രത്യേകമാക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ മമ്മികൾ വഞ്ചിച്ചു കണ്ടിട്ടില്ല, ഇമാമാണ് വഞ്ചന നടത്തിയത്. കാരണം എന്താ? അന്നഹു സ്വാഹിബു ദുആ, ദുആ ചെയ്യേണ്ട വ്യക്തി ആരാണ്? ഇമാമാണ് എന്ന് ഇതാരാ പറയും? തുയിബി എന്നിവർ പറഞ്ഞു എന്ന് എവിടെ കാണാം? തുഹ്ഫത്തുൽ അഹ്മദി എന്ന കിതാബിൽ കാണാം. വഹദീസു സൗബാന റളിയല്ലാഹു അൻഹു ഹാദാ യദുല്ലു അലാ കറാഹത്തി അൻ യഖുസ്സ ലിമാമന സൗബി ദുആഇ വലാ യുശാരിക്കുൽ മഅ്മൂമീന ഫീഹി. ولذلك قال العلماء الشافعية والحنبلية يستحب للإمام أن يقول في دعاء القنوت المرضي عن الحسن بن علي رضي الله عنه اللهم اهدنا في من هديت بجمع الضمير مع أن الرواية اللهم اهدني في من هديت بإفراد الضمير. ثوبان رضي الله عنه في حديث ورزنك إمام آيت نلقيم سكارك എന്നിട്ട് അയാൾ അയാൾക്ക് വേണ്ടി മാത്രം ദുആ പ്രത്യേകമാക്കുകയും ചെയ്താൽ അയാൾ ആ ജനങ്ങളെ മൗമിനികളെ വഞ്ചിച്ചു എന്ന് പറഞ്ഞ ഹദീസ് ഉണ്ടല്ലോ. ഇപ്പൊ പറഞ്ഞ ഹദീസ് അത് യദുല്ലു അറിയിക്കുന്നു അലാ കറാഹത്തി അൻ യഖുസ്സ ലിമാമ നഫ്സഹു ബിദ്ദുആ. ദുആ കൊണ്ട് ഇമാം സ്വന്തം നഫ്സിനെ മാത്രം പ്രത്യേകമാക്കൽ കറാഹത്താണ് എന്നതിലേക്ക്, ഇത് ഹറാമാണ് എന്ന രൂപത്തിൽ അല്ല, കറാഹത്താണ് എന്ന രൂപത്തിലാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. വലാ യുശാരിക്കുൽ മഅ്മൂമീന ഫീ, മഅ്മൂമീങ്ങൾ അതിൽ പങ്കെടുപ്പിക്കാതിരിക്കുകയും ചെയ്യാം. അങ്ങനെ ചെയ്യുന്നത് എന്താണ്? കറാഹത്ത് ആണ് എന്നത്. വലിദാരിക, അക്കാരണത്താൽ ഖാല ഉലമാ ശാഫിഈയത്തു വൽ ഹംബലിയത്തു, ശാഫിഈ മദ്ഹബുകാരും ഹംബലി മദ്ഹബുകാരുമായിട്ടുള്ള പണ്ഡിതന്മാർ ഉലമാക്കൾ പറഞ്ഞിരിക്കുന്നു, യുസ്തഹബ്ബു ലിൽ ഇമാമി, ഇമാമിന് മുസ്തഹബ്ബാകും, മുസ്തഹബ്ബാക്കപ്പെടും, സുന്നത്താക്കപ്പെടും, അയ്യ ഖൂല പറയൽ, അവൻ പറയൽ, ഫി ദുആഇൽ ഖുനൂതിൽ മർദിയി അനിൽ ഹസൻ ബിൻ അലി റളിയല്ലാഹു അൻഹു. അലി റളിയല്ലാഹുവിന്റെ പുത്രൻ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പുത്രൻ ഹസൻ റളിയല്ലാഹുവിന്റെ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഖുനൂത്തിന്റെ ദുആഇൽ പറയൽ എന്ത്? അല്ലാഹുമ്മ ഹ്ദിനാ ഫീ മൻ ഹദൈത എന്ന് പറയൽ. അല്ലാഹുമ്മ അല്ലാഹുവേ ഹ്ദിനാ, നീ ഞങ്ങളെ ഹിദായത്തിൽ, ഞങ്ങളെ ഹിദായത്തിൽ, ഹ്ദിനി എന്ന് പറയുന്നത് ഫീ മൻ ഹദൈത, നീ ഹിദായത്തിലാക്കിയവരുടെ, സന്മാർഗത്തിലാക്കിയവരുടെ കൂടെ. ബി ജംഇ ളമീരി, ളമീർ ജംഇന്റെ ളമീർ കൊണ്ട്, ഹ്ദിനി എന്ന് പറയുന്നത് വേറെ, ഏതോടുകൂടി അന്നർ റിവായത്ത, നിശ്ചയം റിവായത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിലുള്ളത് എങ്ങനെയാണ്? അല്ലാഹുമ്മ ഹ്ദിനി ഫീ മൻ ഹദൈത എന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ജംബി ഇഫ്രാദുൽ ളമീർ, ളമീർ ഏകവചനമായിട്ട് ഇഹ്ദിനി എന്ന്, എന്നതോടുകൂടി തന്നെ ജമാഅത്ത് നിസ്കരിക്കുമ്പോ ഇമാം എന്ത് ചെയ്യണം? ഇഹ്ദിന എന്ന് തന്നെ പറയണം എന്ന് ഹംബലികളും ഷാഫികളുമായിട്ടുള്ള കുറെ പണ്ഡിതന്മാർ നിരീക്ഷിച്ചിരിക്കുമ്പോ മനസ്സിലായി. അപ്പൊ അവിടെ എന്ത് മനസ്സിലാക്കാം? ഇത് സലാമിന് ശേഷമുള്ള ദുആ എന്ന നിലക്ക് ആവണമെന്നില്ല. ഇതൊക്കെ ഒരു അഭിപ്രായങ്ങളാണ്, മനസ്സിലായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാമിന് ശേഷം മുമ്പൊന്നും പറയാൻ പറഞ്ഞിട്ടില്ല ഇതിൽ കേട്ടോ. അപ്പൊ ഇത് ഹദീസിന്റെ വിശദീകരണം പറയാം. അപ്പൊ ഖുനൂത്തിൽ എന്ത് ചെയ്യാം? ഇങ്ങനെ ജംഅന്റെ സിഗയിൽ ദുആ ചെയ്യുക എന്നൊരാശയം വന്നിട്ടുണ്ട്. അതിനർത്ഥം സലാമിന് ശേഷം ദുആ ഇല്ല എന്നല്ല, അതാവണമെന്നില്ല. പ്രത്യേകിച്ച് ഇതിന് മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം, കുനൂത്തിന് ശേഷം മാത്രം, കുനൂത്തിന് മാത്രമാണെന്ന് പറയാൻ പറഞ്ഞ ഒരു ചിലരുണ്ടാവാം. പക്ഷെ അങ്ങനെ പറഞ്ഞാൽ കുനൂത്ത് എന്നത് സുബീല കുനൂത്തിൽ, സുബീല കുനൂത്തിൽ സ്ഥിരമായിട്ട് സുബീല കുനൂത്ത് ഷാഫി മദബിലുണ്ട്, ഷാഫി മദബിലാണ് ഉള്ളത് അല്ലേ. അപ്പൊ അതിൽ എല്ലാ മദബിലും ഇല്ലല്ലോ അങ്ങനെ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് എന്തല്ല, എല്ലാ നിസ്കാരത്തിലും ഇല്ലതാണ് അങ്ങനെ സ്ഥിരം കുനൂത്ത്. അപ്പൊ അത് കുനൂത്തിന് മാത്രം അങ്ങനെ ജമ്മന്റെ സിറോ ഉപയോഗിച്ചാൽ അത് മൊത്തത്തിന് വരില്ല എല്ലായിടത്തും. ശരിയല്ലേ? ജമാസ്കാരങ്ങള്, ഫർളായിട്ടുള്ള ജമാസ്കാരങ്ങള് അഞ്ച് ഫർമസ്കാരല്ലേ അല്ലേ. അപ്പൊ സുബീല കുനൂത്തിന് ഇപ്പൊ എല്ലാ മതാപകാരും അംഗീകരിച്ചാൽ പോലും അതിൽ വരില്ല, എല്ലാത്തിനും വരുന്നില്ല അല്ലേ. ഇതാണെങ്കിലോ എല്ലാ മതാപുരോധം ഇല്ലതാണ് സുന്നത്ത് പറഞ്ഞിട്ടില്ല. അങ്ങനെ
അഭിപ്രായ വ്യത്യാസം ഒരു വിഷയമാണ്. അപ്പൊ കുതുബിയിൽ എല്ലാവരും ചിലപ്പോൾ കൊനൂത്ത് ആകണമെന്നില്ല. പിന്നെ ആഗ്രഹത്തിന്റെ കൊനൂത്ത് മാത്രമാണെങ്കിൽ എല്ലപ്പോഴും ഇല്ലതാണ്. മനസ്സിലായി? ഇനി ഖാല ശൈഖ് മൻസൂർ ബിൻ ഇദ്രീസ് അൽ ഹംബലി, ഇത് പിന്നെ ഈ ഇവരൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള ഇതാണ്. അടുത്തത് ഇഫ്രാദുൽ ലബീറിന്റെ പറ്റേ ഹംബലികളിൽ ചില പറഞ്ഞിട്ടുണ്ട്, ഹംബലികളിൽ ചിലരുടെ ഉദാഹരണം കൊടുക്കണം ആരൊക്കെ പറഞ്ഞൊക്കെ. ثبت انه صلى الله عليه وسلم كان يدعو في صلاته وهو اماما بالافراد فكيف التوفيق بين ذلك وبين حديث ثوبان. ഇനി ഒരു സംശയം വന്നേക്കാം. ആ സംശയമാണ് ചോദിക്കുന്നത്. അതിന്റെ ഉത്തരം പറയാം. ഇനി ചോദിച്ചാൽ സ്ഥിരപ്പെട്ടിട്ടുണ്ടല്ലോ നിസ്കാരത്തിൽ പ്രാർത്ഥിക്കുമായിരുന്നു ഏകവചനം കൊണ്ട് എന്ന് പറയുമ്പോ ഏകവചനല്ലേ. സുബ്ഹാനക്കല്ലാഹുമ്മ സുജൂദിൽ റുകൂഇലും പറയുമ്പോ ഏകവചനല്ലേ. അവിടൊക്കെ എന്താണ് അല്ലാഹുമ്മ ഗ്ഫിർലി അല്ലാഹുമ്മ ഗ്ഫിർലി എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. നബി പറഞ്ഞില്ല. അപ്പോ അങ്ങനെ പറയുമ്പോ فكيف التوفيق بين ذلك اقول ادم بينما بين حديث ثوبان ثوبان يلان حديثهم ثوبان يلان حديثهم ثوبان يلان الاسلام പറഞ്ഞിട്ട് പറഞ്ഞിട്ട് ട്ടോ. ആ രണ്ടും തമ്മിൽ എങ്ങനെ തൗഫീഖ് ആകും, എങ്ങനെ മുവാഫഖ് ചെയ്യും, എങ്ങനെ യോജിക്കും, എങ്ങനെ അത് എങ്ങനെ എങ്ങനെ സൂട്ടബിൾ ആകും, അത് എങ്ങനെ പിന്നെ യോജിക്കും, രണ്ടും തമ്മിൽ എങ്ങനെ യോജിപ്പിക്കും എന്ന് കുൽത്തു ഞാൻ പറയുന്നു. ആര് പറയുന്നു? ഇമാം മുബാറക് ഫുരി റഹ്മത്തുൽ ഹദീദ കർത്താവ് പറയാണ്. ഇത് രണ്ടും കൂടെ സംയോജിപ്പിക്കാൻ പണ്ഡിതന്മാർ പല രീതി പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിൽ നിന്ന് മഹ്ഫൂദ് ആയിട്ടുള്ള നിസ്കാരത്തിലെ ദുആകൾ, ദുആ ജമാന അദ്ഇയത്തുൻ ഇങ്ങനെയൊക്കെയാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ദുആകൾ. നിസ്കാരത്തിൽ ദുആ ചെയ്തായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ദുആകളിലൊക്കെ എന്താണ് വന്നിട്ടുള്ളത്? നിസ്കാരത്തിന് അകത്ത് എന്താ വന്നിട്ടുള്ളത്? ഏകവചനം. അത് ഏതൊക്കെ വസാഹിറിയത്തിൽ മഹ്ഫൂദ മറ്റു ദുആകളും അതേപോലെ ഒമിൻഹാ ഖൗലുഹു ഫി ദുആഇൽ ഇസ്തിഫ്താഹ്. ദുആഇൽ ഇസ്തിഫ്താഹ് അല്ലെങ്കിൽ ദുആഇൽ ഇസ്തിഫ്താഹ് എന്ന് പറയും അല്ലെ. വജ്ജഹത്ത് പഠിച്ചിട്ട് നമ്മൾ സുബ്ഹാനക്കല്ലാഹുമ്മ റബ്ബന സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക സ്മുക വതആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക അല്ലെ. അതൊരു ദുആഇൽ ഇസ്തിഫ്താഹ് അല്ലെ. അല്ലാഹുമ്മ ബാഇദ് ബൈനി بين خطاياي كما بعدت بين المشرق والمغرب اللهم نقني من الخطايا كما ينقى الثوب الابيض من الدنس اللهم نقني من الخطايا من اللهم اغسل خطاياي بالماء والثلج والبرد اذا كان عند دعاء الافتتاح ايتوندنا വരുന്നുണ്ട് അപ്പോൾ അതിലൊക്കെ എന്താണ് ഏകവചനത്തിന്റെ സിഗ ആണ് ഉപയോഗിച്ചിരിക്കുന്നത് പറയുന്നത് اللهم اغسلني من الخطايا بالثلج والبرد والماء بارد പല റിപ്പോർട്ടുകളും അതേപോലെ ഒരു ഇമാം ഒരാള് ഒരു ജനങ്ങൾക്ക് ഇമാമായിട്ട് നിൽക്കുകയും എന്നിട്ട് അയാൾ സ്വന്തമായിട്ട് ദുആ ചെയ്യുകയും ചെയ്താൽ മമ്മൂങ്ങൾക്ക് ദുആ ചെയ്യാതെ അപ്പൊ അയാൾ എന്താവും? അവരെ വഞ്ചിച്ചനാവുന്നത്. ഖാലിദ് ബിൻ ഹുസൈമ ഫി സ്വഹീഹി ഫഖദ് ദക്കറൽ ഹദീസ് അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖതായ അൽ ഹദീസ് എന്ന് ഖാല അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഇബ്നു ഹുസൈം ഫി ഹാദാ ദലീലുൻ ഇതിൽ തെളിവുണ്ട് അലാ റദ്ദിൽ ഹദീസിൽ മൗദൂഇ മൗദൂഇ എന്ന് പറഞ്ഞാൽ ഇവിടെ വ്യാജ നിർമ്മിതം എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്. അവിടെ പരാമർശിതമായിട്ടുള്ള അർത്ഥത്തിലാണാവോ. അതിന് ശേഷം വന്ന ഈ വാർത്ത വായിക്കുമ്പോ അങ്ങനെ മനസ്സിലാകും. എന്തായാലും ഈ ഹദീസ് റദ്ദ് ചെയ്യാനുള്ള ദലീൽ ഇതിനുണ്ട്. ഇത് ഇങ്ങനെ ഇപ്പൊ ഹദീസില്ലേ എന്ന്
പറഞ്ഞിരിക്കുന്നു എന്നാണ്. സമീപത്തു ഷെയ്ഖ് അൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ. അപ്പൊ ഇബ്നു ഖയ്യിം റഹിമഹുള്ള ഈ ഹദീസ് ശരിയല്ല എന്ന് പറഞ്ഞില്ല, ഉറപ്പിച്ചു പറഞ്ഞിട്ടില്ല. ശരിയല്ല, ഇബ്നു ഖുസൈമ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നേ പറഞ്ഞു. കാരണം എല്ലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിലെ പ്രാർത്ഥനകളിലൊക്കെ എന്താണ് ഏകവചനത്തിന്റെ സ്വീകാര്യമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിനാൽ അത് ഈ ഹദീസിന് ഖണ്ഡനമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായില്ല. ഇനി അടുത്ത മൊഡ്യൂൾ വായിക്കുമ്പോൾ മനസ്സിലാവും. എന്നിട്ട് പറയണം അടുത്ത മറ്റൊരു രൂപം ഇതെങ്ങനെ സംയോജിപ്പിക്കുന്നതിന്. ഓ സമയത്തു ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ ഇബ്നു തൈമിയ്യ യഖൂൽ. ഞാൻ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മഹുള്ള പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. ഇബ്നു ഖയ്യിം റഹ്മഹുള്ള പറയണം. ഇബ്നു ഖയ്യിം റഹ്മഹുള്ള ഇബ്നു തൈമിയ്യ റഹ്മഹുള്ള അവരുടെ ശിഷ്യനാണ്, സ്റ്റുഡന്റാണ്. هذا الحديث عندي في الدعاء الذي يدعو به الامام لنفسه وللمؤمن مأمومنا ويشتركون فيه كدعاء القنوت ونحوه. انتهى كلام ابن القيم. نرى اي دعاء اي حديث مأمومين قد വേണ്ടി ദുആ സിയാദ എന്ന് പറഞ്ഞ ഹദീസ് ഉണ്ടല്ലോ സുബാനിയുള്ള, ഇത് എന്റെ അഭിപ്രായത്തിൽ ഇബ്നു തൈമിയ്യ പറഞ്ഞതായിട്ട് ഇബ്നു ഖയ്യിം റഹിമഹുള്ള പറയുന്നു. ഇത് രണ്ടാളും പങ്കെടുക്കുന്ന ദുആകളുടെ വിഷയത്തിലാണ്. ഏതുപോലെ കുനൂത്ത് പോലെ എന്നാണ്, കുനൂത്ത് അതുപോലുള്ള കാര്യങ്ങൾ. അങ്ങനെ വരുമ്പോ എന്താണ് ജംഇന്റെ സിയാഖ ഉപയോഗിക്കണം എന്നതാണ് അല്ലാഹു അഅലം. ഇന്തഹ കലാം ഇബ്നു ഖയ്യിം, ഇബ്നു ഖയ്യിമിന്റെ കലാം അവസാനിച്ചു. തുടക്കത്തിൽ അവധി പറയല്ലേ എന്റെ കിതാബ്. അപ്പൊ അതിൽ ഇബ്നു ഖയ്യിം പറഞ്ഞ വാക്ക് എത്ര വരെയാണ് അർത്ഥം? ഞാൻ പറയുന്നു ആരെ ഇമാം മുബാറക് ഉരി തുഹ്ഫത്തിലാണതിൽ ഇനി അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാം. അവർ ഹുക്മു അലാ ഹദീസ് സൗബാൻ മദ്കൂർ ബിഅന്നഹു മൗദൂഉൻ ലൈസ ബിസ്വഹീഹ് ബൽ ഹുവ ഹസനൻ കമാ സറഹ ബിഹി തിർമിദി. അപ്പോൾ അൽ ഹുക്മു അലാ ഹദീസ് സൗബാൻ, സൗബാൻ റളിയല്ലാഹു ഹദീസ്, ഏത് ഹദീസ്? ഇമാം ഒരു സംഘത്തിന് ഇമാം നിസ്കാരത്തിന് ഇമാം നിൽക്കുകയും എന്നിട്ട് അയാൾക്ക് വേണ്ടി മാത്രം ദുആ ചെയ്യുകയും മൗമിങ്ങളെ പരിഗണിക്കാതെ മൗമിങ്ങളെ കൂടാതെ അവർക്ക് വേണ്ടി മാത്രം അദ്ദേഹത്തിന് വേണ്ടി മാത്രം ദുആ ചെയ്താൽ അയാൾ ആ മൗമിങ്ങളെ വഞ്ചിച്ചു പറഞ്ഞ ഹദീസ് ഉണ്ടല്ലോ, ആ ഹദീസ് അത് മൗദൂആണ്, വ്യാജനിർമ്മിതമാണ് എന്ന് ഹുക്കുമ ചെയ്യൽ, അത് വ്യാജമായ ഹദീസാണ് എന്ന് ഹുക്കുമ ചെയ്യൽ ലൈസ ബിസ്വഹീഹ്, ശരിയല്ല. അത് വ്യാജനിർമ്മിതമായ ഹദീസാണ് എന്ന് പറയാൻ ശരിയല്ല. ബൽ, പക്ഷേ ഹുവ ഹസനുൻ, അത് ഹസൻ സ്വഹീഹായ ഹദീസ്, സ്വീകാര്യമായ ഹദീസാണ്. കമാ സറഹ ബിഹി തിർമിദി, ഇമാം തിർമിദി റഹ്മഹുള്ള അവരുടെ സുനൻ തിർമിദി ഹദീസ് ഉണ്ടല്ലോ, തിർമിദിയിൽ തന്നെ ഇമാം റഹ്മഹുള്ള അവരുടെ എന്ന് പറഞ്ഞിട്ടുണ്ട് അത് ഹദീസ് ഹസനാണ് പറഞ്ഞിട്ടുണ്ട്. ഹദീസ് ഹസനാണ് എന്ന് തിർമിദി പറഞ്ഞ പോലെ തന്നെ അത് വ്യക്തമാക്കിയതുപോലെ തന്നെ സറഹ എന്ന് വ്യക്തമാക്കി, ക്ലിയർ ആക്കി, ക്ലാരിഫൈഡ്, സറഹ അത് ഹസനാണ് എന്ന് തന്നെയാണ് ഇമാം മുബാറക് പുരി തുടക്കത്തിൽ അവധി പറഞ്ഞത്. എന്നിട്ട് പറയണം പറയുന്നു هذا في دعاء القنوت خاصة بخلاف دعاء الافتتاح والركوع والسجود والجلوس بين السجدتين والتشهد. العزيزي എന്ന് പറഞ്ഞാൽ ഖുനൂത്തിലെ ദുആയിൽ മാത്രം പ്രത്യേകമാണ് എന്ന്. പിന്നെ ദുആ ഇഫ്തിതാഹ് റുകൂ സുജൂദ് രണ്ട് സജ്ദകൾക്കിടയിലുള്ള ഇരുത്തം തശഹ്ഹുദ് ഉള്ള ദുആ ഇതിലൊന്നും ഇത് ബാധകമല്ല. അതിന് ബാധകമല്ല എന്ന് പറയുന്ന ആർക്കും തർക്കമല്ല എന്ന് തോന്നുന്നു. മനസ്സിലായി. وقال بالتوسط معناه تخصيص نفسه بالدعاء في الصلاة والسكوت عن المقتدين. توسط الذي هم بينه إذن ده عاشيهم أيا سندتر ويندي ماتر يمان دعاء جي انسكار تل مقتدين على كورس تدر نار كورس من دا دي كيا انه دانا وقيلا قرية بدل نفيه أن هكر حمي محمدا ولا ترحم معنا أحدا وكلاه محرمان إني برابا رأي الترامر إنه دي إذن ولكن رأرابي പള്ളിയിൽ നിന്ന് നിസ്കരിച്ച ശേഷം പ്രാർത്ഥിച്ചു ഇർഹംനി മുഹമ്മദ, ഇർഹംനി മുഹമ്മദ വലാ തർഹം മാന അഹദ, എനിക്കും മുഹമ്മദിനും പുറത്തു തന്നെ റഹ്മത്ത് ചെയ്യണേ വലാ തർഹം മാന അഹദ, ഞങ്ങളോടൊപ്പം മറ്റാർക്കും റഹ്മത്ത് ചെയ്യരുതേ എന്ന്. കാരണം നബിക്കും അദ്ദേഹത്തിനും ഇത് കേട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പാടില്ല എന്ന് പറഞ്ഞു. അത് ഹദീസിലുണ്ട്, വേറെ ഹദീസിലുണ്ട്. എന്ത് പാടുള്ള ദുആയാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നതാണ് ഈ ഹദീസിന്റെ ആശയം എന്നും ഞാൻ പറയുന്നു അരേ ഇമാം മുബാറക്ക് ഖൗലു ശാഫിഇയ്യതി വഅലിഹിം അന്നഹു യുസ്തഹബ്ബു ലിൽ ഇമാമി അൻ യഖൂല അല്ലാഹു മഹ്ദിനാ ബിജംഇ വമീർ ഫീഹി അന്നഹു ഖിലാഫുൽ മഅ്ഥൂർ. ശാഫിഇ മദ്ഹബുകാരും മറ്റു ചിലരും ഹംബലി മദ്ഹബുകാരും ചിലരും ഒക്കെ പറഞ്ഞിട്ടുണ്ട് എന്ത്, ഈ ഇമാമിന് സുന്നത്താക്കപ്പെടും
കുനൂത്തിൽ അള്ളാഹു മഹ്ദിന എന്ന് പറയും. അള്ളാഹു മഹ്ദിനി എന്നാണ് റിപ്പോർട്ടെങ്കിലും അള്ളാഹു മഹ്ദിന എന്ന് പറയും. സുന്നത്താക്കപ്പെടും മുസ്തഹബാണ് എന്ന് പറയല്ലേ. ആ അഭിപ്രായത്തെ പറ്റി ഇമാം മുബാറക്പൂരി പറയാണ്, അത് ഖിലാബുൽ മൗസൂർ, മൗസൂറായി, അതായത് ഹദീസിൽ വന്നതിന് ഖിലാബാണ്, വിരുദ്ധമാണ്. അതുകൊണ്ട് അപ്പം വ്യക്തമാകുന്നത് എന്താണ്, ഹദീസിൽ നിന്ന് വ്യക്തമാകുന്നത് ഇമാം എന്ത് ചെയ്യണം, ഹദീസിൽ വന്നതുപോലെ അള്ളാഹു മഹ്ദിനി എന്ന് തന്നെ പറയണം, അള്ളാഹു മഹ്ദിന എന്ന് വേണ്ട എന്നാണ് ഇമാം മുബാറക്പൂരിയുടെ വശം, അദ്ദേഹത്തിന്റെ വീക്ഷണം. ശരി, ഇനി ലാക്കിൻ യൻവി ബിഹി ഖാസത നഫ്സിഹി ബൽ യൻവി ലാ യൻവി ബിഹി ഖാസത നഫ്സിഹി ബൽ യൻവി ബിഹി അൽ ഉമൂമ ശുമൂല ലിനഫ്സിഹി വലിമൻ ഖൽഫഹു മിനൽ മഅ്മൂമീന ഹാദാ മാ ഇൻദി അല്ലാഹു തആല അഅലം. എന്താണ് അപ്പൻ ഇമാം അള്ളാഹു മഹ്ദിനി എന്ന് കുനൂത്തിൽ പറയാം ഹദീസിലുള്ള പോലെ, പക്ഷെ അയാൾ മനസ്സിൽ എല്ലാവർക്കും വേണ്ടി മനസ്സിൽ വിചാരിക്ക, അയാൾക്ക് വേണ്ടി മാത്രമല്ലാതെ. ശരി, അങ്ങനെയാണ് എന്റെ അഭിപ്രായം. ഹാദാമാ ഇന്ദി, ഇതാണ് എന്റെ വക്കലുള്ളത് എന്റെ അഭിപ്രായം. അള്ളാഹു അഅലം, അള്ളാഹു തആല അഅലം, അള്ളാഹു തആലാണ് ഏറ്റവും അറിയുന്നവൻ. ഇനി ഔലുൽ മഅബൂദിനെ വിശദീകരണത്തിൽ സുന്നൻ അബൂ ദാവൂദിലെ ഹദീസ് വന്നിട്ടുണ്ട്. അതിൽ കാണാം, തസ്ലീമിന് ശേഷം നിസ്കാരത്തിൽ സലാം വീട്ടിയ ശേഷം ദുആ ചെയ്യുമ്പോൾ ഇമാം തനിക്ക് സ്വന്തം മാത്രം ദുആ ചെയ്യരുത്, തുടരുന്നവർക്ക് കൂടി ദുആ ചെയ്യണം. അപ്പം അത് ഔലുൽ മഅബൂദിലെ ഹദീസിൽ അല്ല, സുനൻ അബി ദാവൂദിലെ ഹദീസിലും ഈ ഹദീസ് വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ പിന്നെ ഒരു ഷർഹ് കിതാബാണത് ഔലുൽ മഅബൂദ്, അതിൽ പറയുന്നതാണത്. ശരി, അങ്ങനെ ഒരഭിപ്രായമുണ്ട്. ഇനി മൊഡ്യൂൾ 4 എന്ന് കാണാം. ഇനി ഷർഹുൽ മുഹാദ്ദിബിൽ ഇമാം നവവി റഹിമഹുള്ളാ പറയാം, അതാണ് ഫറോഡ്. ഇതൊരു പിരിച്ചിലാണ്. قد ذكرنا استحباب الذكر والدعاء للامام والمأموم والمنفرد وهو مستحب عقب كل صلوات بلا خلاف. قد ذكرنا نام പരാമർശിച്ചിരിക്കുന്നു استحباب الذكر والدعاء, ذكرും ദുആഉം സുന്നത്താണ് എന്നത്. للامام ഇമാമിനും, والمأموم മഅ്മൂമിനും, والمنفرد ഒറ്റക്ക് നിസ്കരിക്കുന്നവനും, وهو مستحب അത് സുന്നത്താണ്, عقب كل صلوات എല്ലാ നിസ്കാരങ്ങൾക്കും പിറകിൽ, ബിലാ ഖിലാഫിൻ അഭിപ്രായ വ്യത്യാസമില്ലാതെ. അപ്പോ നിസ്കാരങ്ങൾക്ക് ശേഷം പിന്നെ എന്ത് ചെയ്യണം, നിക്റുണ്ട് ദ്വാരമുണ്ട് എന്ന് അതിൽ ഖിലാഫ് ഇല്ല എന്നാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിച്ച് പറയുന്നത്. എന്നിട്ട് അമ്മ മാ താലുഹു നാസു ഔ കസീറു മിൻഹും മിൻ തഖ്സീസി ദുആഇൽ ഇമാം ബിസ്വലാത്തി സുബ്ഹി വൽ അസ്ർ ഫഅസ്ല ലഹു وإن كان قد أشار إليه صاحب الحادي فقال إن ورعان وأما ما أرتاده الناس أقول جننجل طديباكية أي جننجل طديباكية كاليم أو كثير منهم لكن جننجل لديك بيرم طديباكية كاليم من تخصيص دعاء الإمام إمام دعاء البرتيان المعكل بصلاة الصبح والفجر صبحكم عصرنا شاشا والله نسكار സുബ്ഹിക്കും അസറിനു ശേഷം മാത്രം ഇമാം കൂട്ടുപ്രാർത്ഥന നടത്താം എന്നത്. എന്ത് ഫലാ അസ്ല ലഹു, അതിന് ഒരു അടിസ്ഥാനവും ഇല്ല. വൈകാന പദ അഷാറ ഇലൈഹി സാഹിബുൽ ഹാവി, അൽ ഹാവിയുടെ കർത്താവ് അതിലേക്ക് ഒരു സൂചന നൽകിയിട്ട് ഉണ്ടെങ്കിലും, അൽ ഹാവിയുടെ കർത്താവ് എന്ന് പറഞ്ഞാല് ഇമാം സുയൂത്തി റഹ്മുള്ള അൽ ഹാവി അല്ല, ഇമാം മാവർദി റഹ്മുള്ള അവരുടെ, അതാണ് ഇമാം സുയൂത്തി റഹ്മുള്ള പിൻകാലത്ത് വന്ന പണ്ഡിതനാണ് കേട്ടോ. അദ്ദേഹം ഇമാം നവവി റഹിമഹുള്ള അവരുടെയൊക്കെ കുറെ മുമ്പ് വന്നിട്ടുള്ള പണ്ഡിതനാണ് ആര്, ഇമാം മാവർദി റഹിമഹുള്ള. അദ്ദേഹത്തിന്റെ അൽ ഹാവി അൽ കബീർ എന്ന് പറയുന്ന കിതാബുണ്ട്, അതിലാണ് ഈ വിഭാഗത്തുള്ളത്. അപ്പൊ അതിൽ ഇമാം മാവർദി റഹിമഹുള്ള ഇതിലേക്ക് ഒരു സൂചന ഉണ്ടെങ്കിലും, എന്ത് അസറിന് ശേഷം സുബ്ഹിക്ക് ശേഷം ഇമാം എന്ത് ചെയ്യണം, മഅ്മൂമികൾക്ക് മുന്നിട്ടിട്ട് ദുആ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റു നിസ്കാരങ്ങളിലല്ല, മറ്റു നിസ്കാരങ്ങളിൽ ഇമാം എന്ത് ചെയ്യണം, സുന്നത്ത് നിസ്കരിക്കാൻ വേണ്ടി റവാതിബ് സുന്നത്ത് ഉണ്ടല്ലോ, കാരണം സുബ്ഹിക്ക് അസറിന് റവാതിബ് സുന്നത്ത് ഇല്ല, പാടില്ല. അപ്പോ മറ്റു നിസ്കാരങ്ങൾ ദുഹ്റ്, മഗ്രിബ്, ഇവ നിസ്കാരങ്ങൾക്ക് ശേഷം ഇമാം എന്ത് ചെയ്യണം, വീട്ടിൽ പോകണം, വീട്ടിൽ പോയിട്ട് വീട്ടിൽ നിന്ന് സുന്നത്ത് നിസ്കരിക്കണം. ഇതൊക്കെ നിർബന്ധം തന്നെ കേട്ടോ, ഇതൊക്കെ അഫ്ദലായ കാര്യമാണ് പറയുന്നത്. ഇൻ കാനത്ത് സ്വലാത്തൻ, അപ്പൊ അൽ ഹാവിയിൽ എന്താണ് ഇമാം മാവർദി പറഞ്ഞത്, അതിന്റെ ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഷറഹ് മാത്രമല്ല അൽഹാബിയിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇൻകാനത്ത് സ്വലാത്തൻ ലാ യുതനഫ്ഫലു ബഅദഹ കസ്സുബ്ഹി വൽ അസ്ർ ഇസ്തദ്ബറ ഖിബ്ലത വസ്തഖ്ബറ الناس വദഖ. ഇൻകാനത്ത് സ്വലാത്തൻ അത് നിസ്കാരമാണെങ്കിൽ ലാ യുതനഫ്ഫലു ബഅദഹ അതിനുശേഷം നഫ്ല് ചെയ്യപ്പെടുന്നില്ല, സുന്നത്ത് നിസ്കാരം ഇല്ല. കസ്സുബ്ഹി വൽ അസ്ർ അസ്റിനെയും സുബ്ഹിയെയും പോലെ. ഇസ്തദ്ബറ ഖിബ്ലത അയാൾ എന്ത് ചെയ്യണം, ഇമാം എന്ത് ചെയ്യണം, ഖിബ്ലക്ക് പിന്നിടണം. വസ്തഖ്ബറ الناس ഇസ്തദ്ബറ ഇസ്തഖ്ബറ ഇസ്തദ്ബറ ഓപ്പോസിറ്റ് നിത് ഇസ്തഖ്ബറ ദാ ഒന്ന് കുബര് ഒന്ന് ദുബർ മുൻ പിൻ. അപ്പൊ ഇസ്തദ് പറയാന പിന്നിട്ടു ഇസ്തഖ്ബറ മുന്നിട്ടു കിബിലക്ക് മുന്നിട്ട് കിബിലെന്നല്ല അറിയാം. അപ്പം ഇവിടെ കിബിലക്ക് പിന്നിടണം ഹലോ, എന്നിട്ട് വസ്തഖ്ബറ الناس ജനങ്ങൾക്ക് മുന്നിടുകയും വേണം. അപ്പൊ അങ്ങനെ തിരിഞ്ഞ് ഇരിക്കരെ ഇരുന്നോടത്തുനിന്ന് തിരിഞ്ഞങ്ങട് ഇരിക്കണം അല്ലേ, ജനങ്ങൾക്ക് മുന്നിട്ടിരിക്കണം. എന്നിട്ട് വധായതിട്ട് അത് ദുആ ചെയ്യാം. ഇമാം ഏത് ശേഷം ഇനി അത് ശേഷം സുന്നത്ത് നിസ്കാരമുള്ള ദുഹുർ മഗ്‌രിബ് ഇശാഅണെങ്കിൽ അവൻ എന്താണ് തെരഞ്ഞെടുക്കപ്പെടേണ്ടത്? ഇമാമ് ഇമാമ് അവന്റെ വീട്ടിൽ സുന്നത്ത് നിസ്കരിക്കണം. ഇങ്ങനെ ഇമാം മാവർദി റഹ്മുള്ള സൂചന നൽകിയതിൽ ഒരു അടിസ്ഥാനവും ഇല്ല. എന്നാൽ ഫജ്റസ്കാരത്തിന് ശേഷം നബിദാസിന് അങ്ങനെ ദുആ ചെയ്തു പറഞ്ഞ സഹദീ നമ്മൾ കണ്ടു. ഒരു പക്ഷെ അതിന്റെ അടിസ്ഥാനത്തിലാണോ ഇമാം മാവർദി റഹ്മുള്ള പറഞ്ഞത് നമുക്കറിയില്ല. ഓക്കെ, ശരിയായത് എല്ലാ നിസ്കാരങ്ങളിലും അത് സുന്നത്താണ് എന്നതാണ്. എന്ത് എന്ത് സുന്നത്താണ്? അത് ഒന്നുകൂടി എടുത്തു പറയാം. സുന്നത്താക്കപ്പെടും മുസ്തഹബാക്കപ്പെടും അവൻ മുന്നിടൽ അലന്നാസി ജനങ്ങൾക്ക് എന്നിട്ട് അവൻ ദുആ ചെയ്യൽ. അല്ലാഹു അലം, അല്ലാഹു ആണ് ഏറ്റവും കൂടുതൽ അറിയുന്നവൻ. എല്ലാവരും ഉണ്ടോ ഇങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉള്ള വിഷയങ്ങൾ പറയുമ്പോ അല്ലാഹു അലം എന്ന് പറയും. ഇവിടെ ഒരു സഹോദരൻ ഒരു വിഷയത്തിലെ ഇബാറത്തുകൾ ഇട്ട് ക്ലാസ് ലിങ്ക് കൊടുത്തപ്പോ ബ്ലോഗൊക്കെ കൊടുത്തപ്പോ പറഞ്ഞു, പിന്നെ ഒരു ഉറച്ച തീരുമാനമില്ലാത്ത ആൾക്കാരോട് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. വലിയ മഹാന്മാരായ പണ്ഡിതന്മാർ വരെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അവര് അവരുടെ അഭിപ്രായങ്ങൾ സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും അവസാനം അള്ളാഹു അലം. ചിലടത്തൊക്കെ അള്ളാഹു അലം ബിസ്സവാബ് പല ഇമാമുകൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. വേറെ മുൻകാല ഇമാമുകളെ കുറിച്ച് പിൽക്കാല പണ്ഡിതന്മാരെയൊക്കെ പറയും, ഇന്ന ഇമാമുകളൊക്കെ ഇന്ന പറഞ്ഞിട്ടുണ്ട്. അവർ ഓരോരുത്തരും ഇന്ന ദലീൽ തെളിവുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അല്ലാഹു അലം ബിസ്സവാബ് ശരി ഏത് എന്ന് അല്ലാഹു അറിയാം. ഇതിലൊന്നും ഏത് അഭിപ്രായം സ്വീകരിച്ചാലും ഇസ്ലാമെന്ന് പുറത്തോണ വിഷയമൊന്നല്ല. നിസ്കാരത്തിന് ശേഷമുള്ള കൂട്ടുപുലർത്തറ എന്ന് പറഞ്ഞാൽ അത് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഇസ്ലാമിന് പുറത്തൊന്നും പോവില്ല. അത് കാരണം നിർബന്ധമെന്ന് ആരും പറഞ്ഞില്ല. ശരി, അത് ചെയ്യുന്നവര് വിധേയകളാണെന്ന് പറയാനും പോകണ്ട, അതും ചെയ്യരുത്. ശരി, തെളിവുകൾ കണ്ടല്ലോ. ഇനി അടുത്ത് മോഡ്യൂൾ 5 ശ്രദ്ധിക്കണം. ഇനി നമ്മൾ പറയുന്നത് ഇബ്നു തൈമിയ റഹിമഹുള്ള അവരുടെ ഫതാവയിൽ നിന്നുള്ള കുറച്ച് വാർത്തകളാണ്. ശ്രദ്ധിക്കണം. ദുആഉൽ ഇമാമി വൽ മഅ്മൂമീമി വൽ മഅ്മൂമീമിന മഅ്മൂമീന ജമീഅൻ ഫഹാ സായി ലാ റൈബാ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ലം യഫ്അൽഹു ഫീ അഖാബിൽ മക്തൂബതി കമാ കാന യഫ്അൽ അദ്കാർ മഅ്സൂറത അൻഹു ഇദ് ലൗ ഫഅലിക ലനഖലഹു അൻഹു വസ്ഹാബഹു ഫുമ തബിഉന ഫുമ ഉലമാ കമാ നഖലു മാ ഹുദൂൻ ദാലിക ദാന ഫഹാ സായി ദുആഉൽ ഇമാമി വൽ മഅ്മൂമീന മഅ്മൂമീന ജമീഅൻ ഇമാമും മഅ്മൂമീങ്ങളും ഒന്നിച്ച് ദുആ ചെയ്യൽ അത്. ഫഹാദ സാനി ഈ രണ്ടാമത്തെ വിഷയം ഞാൻ മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ലാ റൈബ സംശയമില്ല അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ലം യഫ്അൽഹു അതിനെ പ്രവർത്തിച്ചിട്ടില്ല, അങ്ങനെ ചെയ്തിട്ടില്ല എന്നാണ് ഇമാം ഇബ്നു തൈമിയ റഹിമഹുള്ള പറയുന്നത്. ശരി, പക്ഷെ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതായിട്ട് നമ്മളിപ്പോ ഹദീസ് കണ്ടു.
ഒരു പക്ഷേ ആ ഹദീസ് അദ്ദേഹത്തിന്റെ അടുത്ത് സ്വഹീഹാ ആയിട്ട് അല്ലായിരിക്കാം. അതുകൊണ്ട് അത് ഹുജ്ജത്ത് പിടിക്കാത്തോണ്ടായിരിക്കണം ഒരു പക്ഷെ. എന്താ അള്ളാഹു നമുക്കറിയാം, ഫി ആഖാബിൽ മക്തൂബാത്തി, ഫർള് നമസ്കാരങ്ങൾക്ക് പിറകിൽ ഉടനെ. കമാ കാന യഫ്അൽ അദ്കാറൽ മഖ്ദൂറത അൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നതിൽ വാരിദായിട്ടുള്ള ദിക്കറുകൾ നബി പ്രവർത്തിച്ചിരുന്നത് പോലെ ചെയ്തു ദിക്കറുകൾ നമസ്കാരത്തിന് കുറെ ദിക്കർ ചെറിയ അത് ഇഷ്ടംപോലെ ഹദീസുകൾ വന്നിട്ട്. ഇത് പക്ഷേ അതിന് മാത്രം ഹദീസുകൾ വന്നിട്ടില്ല. ശരി, ഇത് അയാളുടെ വിഷയം. ഇത് ലവ് ഫാലിക, കാരണം അങ്ങനെ നബി നിസ്കാരത്തിന് ശേഷം പിന്നെ മഹ്മൂമികളെ കൂടി കൂട്ടി ദുആ ചെയ്തിരുന്നു എങ്കിൽ അതിനെ നക്കൽ ചെയ്യുമായിരുന്നു, ഉദ്ധരിക്കുമായിരുന്നു. ആര്? ആ സുഹാബുഹു, നബി അവരുടെ സുഹാബാക്കൾ. സുമ്മ താബിഊന, പിന്നെ താബിഈങ്ങളും. സുമ്മ ഉലമാഉ, പിന്നീട് മറ്റു പണ്ഡിതന്മാരും. കമാ നഖലു മഹ്ദൂനാലിക്, അതിൽ കുറഞ്ഞതും അവർ നക്കൽ ചെയ്തിട്ടുള്ളത് പോലെ ഇതും ചെയ്യുമായിരുന്നു എന്നാണ്. പരിഹാര ഇക്കാരണത്താൽ കാനൽ ഉലമാഉൽ മുതഅഖ്ഖിറൂന ഫീ ഹാദ ദുആ അലാ അഖ്വാൽ, പിൽക്കാലക്കാരായിട്ടുള്ള പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ പല അഭിപ്രായങ്ങളിൽ അഖ്വാലുകളിൽ ആണ്. എന്നിട്ട് ഇബ്നു തൈമിയ്യ റഹിമഹുള്ള പറയണേ, മിൻഹും മൈ യസ്തഹിബ്ബു ദാലിക അഖീബൽ അഖീബൽ ഫജ്രി വൽ അസ്ർ കമാ ദകറ ദാലിക ത്വായിഫത്തു മിൻ സ്വഹാബി അബി ഹനീഫ വ മാലിക് വ അഹ്മദ് വ ഗൈറിഹിം വലം യകും മാഹും ഫീ ദാലിക സുന്നത്തുൻ യഹ്തജൂന ബിഹാ വ ഇന്നമ ഹ്തജൂ ബി കൗനി ഹാതൈൻ സ്വലാത്തിൻ ലാ സ്വലാത്ത മഅഹുമ. ഇനി ഇമാം അബൂ ഹനീഫ പറയണേ, പല അഖ്വാല് ഈ വിഷയത്തിൽ നിസ്കാരത്തിന് ശേഷമുള്ള ദുആന്റെ വിഷയത്തിൽ വന്നിട്ടുണ്ട്. മിൻഹും അവരിലുണ്ട്, പണ്ഡിതന്മാരുടെ കൂട്ടത്തിലുണ്ട്. മൻ യുസ്തഹബ്ബു യസ്തഹബ്ബു ദാലിക, അത് സുന്നത്തായി പരിഗണിക്കുന്നവർ. അഖീബൽ ഫജ്ർ വൽ അസ്ർ, സുബ് നിസ്കാരത്തിന് ശേഷവും അസർ നിസ്കാരത്തിന് ശേഷവും. മാവർത്തി റഹ്മഹുള്ളാഹ അവരുടെ ഇബാറത്ത് വായിച്ചു അല്ലേ. കമാ ദകർ ദാലിക ത്വായിഫത്തു മിൻ സ്വഹാബി അബി ഹനീഫ മാലിക് അഹ്മദ് വായിരിക്കും. അബു ഹനീഫ റഹ്മഹുള്ളാഹ, മാലിക് റഹ്മഹുള്ളാഹ, ഇമാം അഹ്മദ് റഹ്മഹുള്ളാഹ, അതുപോലെ മറ്റു ചിലരും, അവരുടെയൊക്കെ അസുഹാബ് അനുയായികൾ ഒരു സംഘം പരാമർശിച്ചിട്ടുണ്ട് പോലെ. വലം വെക്കും അഹംസിദാരിക്ക്, അക്കാര്യത്തിൽ അവരുടെ കയ്യിലില്ല, അവരുടെ അടുത്തില്ല സുന്നത്തുൻ നബിചര്യ. എട്ടജനതി ആതുകൊണ്ട് തെളിവെടുക്കാൻ പറ്റുന്ന ഒരു നബിചര്യ അവരുടെ കയ്യിലില്ല. ഇപ്പൊ മാവർദി തങ്ങളുടെ കിതാബിലും അതിലെന്ത് പറയുന്നില്ല? ഈ നമ്മൾ നേരത്തെ പറഞ്ഞ തൊബ്രാനിയിലെ ഹദീസ് പരാമർശിച്ച് തെളിവായിട്ട് ഉദ്ധരിക്കണമെന്നും കണ്ടിട്ടില്ല. ശരി, അവരെന്താ കണ്ടുപിടിച്ചിരിക്കുന്നത്? ഇതിനു ശേഷം നിസ്കാരമല്ല എന്നതാണ്. ഫജ്ർ നിസ്കാരത്തിനും എന്തിനു ശേഷം അസർ നിസ്കാരത്തിന് ശേഷം സുന്നത്തില്ല എന്നത് മാത്രമാണ് അവർ പിടിച്ചിരിക്കുന്ന തെളിവ് എന്ന് ഇബ്നു തൈമിയ്യ റഹിമഹുള്ളാഹ പറയുന്നു. ഇനിയും പല അഖ്വാലുണ്ടെന്ന് പറഞ്ഞില്ല, പല അഭിപ്രായങ്ങൾ അതിൽ. ഒമിനും അവരിലുണ്ട്, അതായത് പണ്ഡിതന്മാരുടെ കൂട്ടത്തിലുണ്ട്. മൻ ഇസ്തഹബ്ബു അദ്ബാർ സ്വലാത്തി കുല്ലിഹ, മമിന്നും പണ്ഡിതന്മാരുടെ കൂട്ടത്തിലുണ്ട്. മൻ ഇസ്തഹബ്ബു അദ്ബാർ സ്വലാത്തി കുല്ലിഹ, എല്ലാ നിസ്കാരങ്ങളുടെയും പിറകിൽ എന്ത് ദുആ സുന്നത്തുണ്ട് എന്ന് പറയുന്നുണ്ട്. വഖാല, അവർ പറഞ്ഞിരിക്കുന്നു, ലാ യജ്ഹറു ബിഹി ഇല്ലാ ഇദാ ഖസദ തഅലീമ, പഠിപ്പിക്കൽ ഉദ്ദേശിച്ചല്ലെങ്കിൽ ഉറക്ക ദുആ ചെയ്യരുത് എന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇമാം ഷാഫി റഹ്മഹുള്ള ദിക്റുകൾ, നിസ്കാരത്തിന് ശേഷം ദിക്റുകളൊക്കെ ചെയ്യുന്ന വിഷയത്തിൽ അവര് ഇത് ഇമാം മഅ്മൂമികളെ പഠിപ്പിക്കുന്നത് എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗത്തുണ്ട് തോന്നുന്നു. അപ്പൊ ഏതായാലും കമാ ദകർ ദാലിക ത്വായിഫ സ്വഹാബി ഷാഫി വായിരിക്കും. വലൈസ ഷാഫി മദ ഇമാമിന്റെ റഹ്മഹുള്ള അവരുടെ അസ്വഹാബിൽപ്പെട്ട ഒരു സംഘം മറ്റു ചിലരും ഒക്കെ പറഞ്ഞിട്ടുള്ളത് എന്ത്? അവർക്ക് തെളിവുകളൊന്നുമില്ല എന്നാണ് ഇബ്നു തൈമിയ്യ പറഞ്ഞത്. എന്താ എന്താണ്? നിസ്കാരത്തിന് ശേഷം ദുആ എന്താണ് ഇജാബത്ത് കൂടുതലുള്ളതാണ്. ഇജാബത്തി, ഇജാബത്തിലേക്ക് കൂടുതൽ സാമീപ്യം, അതായത് കൂടുതൽ നിസ്കാര ശേഷമുള്ള ദുആക്ക് കൂടുതൽ ഇജാബത്ത് ഉണ്ട് എന്നത് ആണ് അതിന് തെളിവ് അവർ പറഞ്ഞത്. وهذا الذي ذكره قد اعتبره الشارع في صلب صلاه الدعاء في اخرها قبل الخروج مشروع مسنون بالسنه المتواتره وباتفاق المسلمين
ഇനി എന്താ ഇബ്നു തൈമിയ പറയുന്നത്? ഇതിന്റെ ആശയം പറയാം. അതായത് നിസ്കാരത്തിന് സുൽബ്, നിസ്കാരത്തിന്റെ പിറകിൽ ദുആ ഉണ്ട്, അത് മുസ്ലിങ്ങൾക്ക് ഐക്യ കണ്ടേന അഭിപ്രായമുള്ളതാണ്. അത് നിസ്കാരത്തിന് പറയുന്നതുകൊണ്ട് ഉദ്ദേശം നിസ്കാരത്തിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് ആണ്, നിസ്കാരത്തിൽ നിന്ന് എക്സിറ്റ് ആകുന്നതിന് മുമ്പ്, അതായത് തശഹ്ഹുദും സ്വലാത്തു ഇബ്രാഹിമിയെ കഴിഞ്ഞ ശേഷമുള്ള ദുആ ഉദ്ദേശിക്കപ്പെടുന്നത് എന്നാണ് ഇമാം അവർക്ക് പറയുന്നത്. അപ്പൊ നിസ്കാരത്തിന്റെ അവസാനത്തെ ദുആ കബൽ ഖുറൂജി, അതിൽ നിന്ന് എക്സിറ്റ് ആകുക പുറപ്പെടുന്നതിന് മുമ്പ്, നിസ്കാരത്തിന് പിരിയുന്നതിന് മുമ്പ്, മഷ്റൂഉൻ ശറാക്കപ്പെട്ടതാണ്, മസ്നൂഉൻ സുന്നത്താക്കപ്പെട്ടതാണ്, ബിസ്സുന്നത്തിൽ മുത്തവാതിറത്തി, മുത്തവാതിറത്തായിട്ടുള്ള സുന്നത്ത് പ്രകാരം. മുത്തവാതിറത്ത് പറഞ്ഞാൽ ധാരാളം റിപ്പോർട്ടുകൾ വരാം, പല പല സ്ഥലത്തുകളുണ്ട്. അങ്ങനെ വന്ന റിപ്പോർട്ടുകൾ ഉണ്ടെന്ന് തശഹ്ഹുദിന്റെയും അതേപോലെ സ്വലാത്തിന്റെ ഇബ്രാഹിം സ്വലാത്തിന്റെ ശേഷം അല്ലെങ്കിൽ നിസ്കാരം തീരുന്നതിന് മുമ്പായിട്ട് ഉള്ള ദുആകളുടെ വിഷയത്തിൽ. ഇത്തിഫാഖ് മുസ്ലിമീന, മുസ്ലിങ്ങളുടെ ഇത്തിഫാഖ് ഏകാഭിപ്രായ പ്രകാരം. ബൽ എന്നാൽ قبل قد ذهب طائفه من السلف والخلف الى ان الدعاء في اخرها واجب എന്ന് മാത്രമല്ല, എന്ത് സലഫുകളിലും ഖലഫുകളിലും പെട്ട, അതായത് മുൻകാലക്കാരിലും പിൽക്കാലക്കാരിലും പെട്ട ഒരു സംഘം, ചില ആളുകൾ, ചില പണ്ഡിതന്മാർ എന്ത് ചെയ്തിട്ട് അത് വാജിബാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. നിസ്കാരത്തിന് ഇബ്രാഹിമിയ സലാത്തിന് ശേഷം നമ്മൾ ദുആ ചെയ്യുന്നില്ല, അത് വാജിബാണ് എന്ന്. واوجب الدعاء الذي امر به النبي صلى الله عليه وسلم اخر صلاه قوله اذا تشهد احدكم فليستعذ بالله من اربع: من عذاب جهنم، من عذاب القبر، من فتنه المحيا والممات، ومن فتنه المسيح الدجال. رواه مسلم. അപ്പോൾ നിങ്ങൾ നിസ്കാരത്തിൽ തശഹ്ഹുദ് ഓതിയാൽ നിങ്ങൾ അല്ലാഹുവിനോട് കാവൽ തേടുന്ന നാല് കാര്യങ്ങളെ തൊട്ട്, ജഹന്നമിലെ ശിക്ഷയെ തൊട്ട്, അതേപോലെ ഖബറിലെ ശിക്ഷയെ തൊട്ട്, മഹയ ജീവിതത്തിലെ ഫിത്നകളെ തൊട്ട്, അതേപോലെ മരണത്തിന്റെ ഫിത്നകളെ തൊട്ട്, മസീഹ് ദജ്ജാലിന്റെ ഫിത്നകൾ തൊട്ട്, അതിൽ നിന്നൊക്കെ അള്ളാഹുവിനോട് കാവൽ തേടണമെന്ന് വിശ്വാസം പറഞ്ഞു. അതൊക്കെ കൂടി ഉള്ള ദുആ ഉണ്ട് അല്ലേ, അള്ളാഹുമ്മ ഇന്നി ഔദു ബിക എന്ന് തുടങ്ങുന്നു ദുആ അല്ലേ, അങ്ങനെ ദുആ ഉണ്ടല്ലേ. ആ ദുആ നിർബന്ധമാണ് എന്ന് പറഞ്ഞവർ വരെ ഉണ്ട്. പിന്നെ വായു വക്കാർ ത്വാവുസ് യൗമുർ മന്നം യദൂബിഹി അൻ യുഈദ സ്വലാത്തുഹു ഖൗൽ ബഅദി അസ്ഹാബി അഹ്മദ വക്കദാരിക ഫി ഹദീസ്. അതായത് ത്വാവുസ് റഹ്മഹുല്ലാ അവർ, അദ്ദേഹം ഇങ്ങനെ ദുആ ചെയ്യാതെ നിസ്കരിച്ചവൻ നിസ്കാരം മടക്കി നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിച്ചിട്ട് വരെ ഉണ്ട് വേറെ ചിലർ. അങ്ങനെ അഭിപ്രായമുള്ളവരുണ്ട്. ഇമാം അഹമ്മദ് ബിൻ അഹമ്മദ് റഹ്മഹുല്ലാ അവരുടെ അസ്ഹാബ് പെട്ട ചിലരുടെ അഭിപ്രായം അത് തന്നെ. അതായത് ഈ ദുആ നിർബന്ധമാണ്, ഈ നാല് കാര്യങ്ങളിൽ നിന്ന് കാവലിട്ട് കാണൽ ഉള്ള ദുആ, നിസ്കാരം തീരുന്നതിന് മുമ്പ്, സലാം ഇടുന്നതിന് മുമ്പായിട്ട് നിർബന്ധമാണെന്നുള്ള അഭിപ്രായമുള്ളവരുണ്ട്. ഷാഫി മദ്ഹബിൽ എന്താണ്? സുന്നത്താണ്. ശരി, മാത്രമല്ല വകദാലിക ഫി ഹദീസ് ഇബ്നു മസ്ഊദ്, ഇബ്നു മസ്ഊദ് അള്ളാഹുവിന്റെ ഹദീസിൽ ഇങ്ങനെ കാണാം: സുമ്മ യതഖയ്യർ മിൻ ദുആഇ ഐജബു ഫീഹി, പിന്നെ അവൻ ആവശ്യമുള്ള കാര്യം അള്ളാഹുവിനെ ചോദിക്കുക. അപ്പോ നിസ്കാരം തീരാൻ പോകല്ലേ, അള്ളാഹുവിനോട് ആ മുനാജാത്ത് തീരാൻ പോകുക, അപ്പൊ അള്ളാഹുവിനോട് വേണ്ടതൊക്കെ ചോദിക്കുക. അപ്പൊ ഇന്ന് വാരിദാദ് മസൂറാദ് ചൊല്ലിയ ശേഷം എന്ത് ചെയ്യാം? വേറെ അറബി തന്നെയാണ് ചെയ്യണം. അതേപോലെ വഫീ ഹദീസ് ആയിഷ വഗൈറിഹ അന്നഹു കാന യദുഉ ഫീ ഹാദൽ മൗത്വിൽ ഹദീസ് ബിദാലിക. അപ്പൊ അങ്ങനെ ഈ നിസ്കാരം തിരിഞ്ഞതിന് മുമ്പ്, നിസ്കാരത്തിൽ സലാം ഇടുന്നതിന് മുമ്പായിട്ടുള്ള ദുആകളുടെ വിഷയത്തിൽ ധാരാളം ഹദീസുകൾ വന്നിട്ടുണ്ട് എന്നാണ് ഇബ്നു തൈമിയ റഹിമഹുള്ളാ വിശദീകരിക്കുന്നത്. അടുത്തത് والمناسبة الاعتبارية فيه ظاهرة فإن المصلي يناجي ربه فما دام في الصلاة لم ينصرف وإن فإنه يناجي ربه فالدعاء حينئذ مناسب لحاله ഇതെന്താ ഇതിന് എങ്ങനെയാണ് ഇത് മുനാസബ് ഇത് സൂട്ടബിൾ ആണെന്ന് പറയുന്നത്? കാരണം فإن المصلي അനുസരിച്ച് നിസ്കരിക്കുന്ന ആൾ يناجي ربه അവൻ അവന്റെ റബ്ബുമായി മുനാജാത്തിലാണ് നിസ്കാരം. അവൻ നിസ്കാരത്തിൽ നിന്ന് വിരമിച്ചിട്ടില്ല, നിസ്കാരത്തിൽ തന്നെ തുടരുവാണ്. ആ തുടരുവോളം അവൻ എന്ത് ചെയ്യാണ്? അവൻ അള്ളാഹു അവന്റെ നാഥനുമായി അവന്റെ റബ്ബുമായി മുനാജാത്തിലാണ്. അപ്പൊ എന്താണ് അപ്പോൾ ദുആ ചെയ്യാന്നത് അവന്റെ ഹാലിനോട് യോജിച്ചത് ആണ്. കാരണം അവൻ അള്ളാഹുമായി മുനാജാത്തിലാണ്. അപ്പൊ അതാണ് ചോദിക്കുക, നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ എന്താ? അമ്മാ ഇതൻ സർവേ നാസി മിൻ മുനാജാത്തില്ലാഹി ലം യകുൻ മൗത്തിന മുനാജാത്തിൻ ലഹു ദുആഇ.
നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ എന്താണ് ജനങ്ങളിലേക്ക് തിരിഞ്ഞാൽ പിന്നെ അള്ളാഹുവിനോടുള്ള മുനാജാത്ത് അവസാനിച്ചു. അപ്പൊ അത് എന്തല്ല, മുനാജാത്തിന്റെ അവസരമല്ല, ദുആന്റെ അവസരമല്ല എന്നാണ് ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി എന്ന് പറയുന്നത്. പക്ഷെ ഭൂരിപക്ഷ പണ്ഡിതന്മാരുടെ അഭിപ്രായം അതല്ല എന്നാണ് മനസ്സിലാകുന്നത്. അതാണ് ഇമാം നാവി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ വാർത്തകൾ മനസ്സിലാകാം. കാരണം അതിൽ ഇത്തിഫാഖുണ്ട്, ദുആ ചെയ്യാമെന്നാണ്, ചെയ്യണമെന്നാണ്, സുന്നത്താണ് എന്നതാണ്. അതിൽ ഇത്തിഫാഖുണ്ട്, ഖിലാഫില്ലാന്നാണ് ഇമാം നാവി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായി? അപ്പൊ സലാം വിടുന്നതിന് മുമ്പ് ദുആയുണ്ട്, അതിനർത്ഥം തർക്കല്ല. അതിനുശേഷം വീണ്ടും അള്ളാഹുവിനോട് ചോദിക്കാം, അവിടെ എണീറ്റ് പോരുന്ന മുമ്പ്. അങ്ങനെ ചോദിക്കാൻ പാടില്ല എന്ന് ഇത് വരില്ല. ഇത് പാടില്ല എന്നാലും പറയുന്നില്ല കേട്ടോ, ദുആ ചെയ്യാൻ പാടില്ല എന്നാലും പറയുന്നില്ല. ഇവിടെ ദുആയുടെ കാര്യമാണ് പറയുന്നത്, കൂട്ടുവളർത്തേണ്ട കാര്യമല്ല. അമ്മ ഇന്ന് വാഹു മൗത്തിന് ദിക്കരില്ല, അപ്പൊ അതെന്താണ്, നിസ്കാരത്തിൽ വിരമിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ദിക്കറിന്റെ സ്ഥാനമാണ്, സനാഇന്റെ സ്ഥാനമാണ്. ഫൽ മുനാജാത്തു വദ്ദുആ ഹീന ഇത്തിബാരി വതവജ്ജുഹിഹി ഫിസ്സലാ. അപ്പോൾ മുനാജാത്തും ദുആയും അത് അള്ളാഹുവിലേക്ക് ഇക്ബാർ ചെയ്യുന്നു, അള്ളാഹുവിലേക്ക് മുന്നിടുമ്പോൾ നിസ്കാരത്തിലാണ് വേണ്ടത്. നിസ്കാരത്തിലുള്ള എല്ലാ സ്ഥലത്തിലല്ല, വാദ്യ വാദനടുത്ത് ദുആ ചെയ്യാൻ പറ്റുമോ, നൃത്തത്തിന് അങ്ങനെയല്ല, സുജൂദിൽ ചെയ്യാം, സുജൂദിൽ ദുആ ചെയ്യാം, അറബി തന്നെ ദുആ ചെയ്യാം. ഇതന്നെ അടുത്തത്, അമ്മ ഹാനൽ ഇൻസിറാഫ് ഫത്തനാവുല. അപ്പൊ നിസ്കാരത്തിന് വിരമിച്ചാ പിന്നെ ദിക്കറും സനാവുമാണ് ദിക്കറുകളാണ് പിന്നെ കൂടുതൽ നല്ലത്, മറ്റേ പാടില്ല എന്നൊന്നും ഇബ്നു തൈമിയ റഹ്മത്തുള്ള പറഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെയാണ് നമുക്ക് മനസ്സിലാകും. സുന്നത്തിൽ വന്നിട്ടില്ലാത്ത നിസ്കാരത്തിന് ശേഷം ദുആ മുസ്തഹബാക്കിയവരും പണ്ഡിതന്മാരിൽ ഉണ്ട് എന്നതുപോലെ, അതായത് നിസ്കാരത്തിന് ശേഷം ദുആ സുന്നത്താണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരെ വിമർശിക്കാണ് ആര്, ഇബ്നു തൈമിയ. അങ്ങനെ ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മനസ്സിലായി? എന്നതുപോലെ അങ്ങനെ ഉണ്ട്, പണ്ഡിതന്മാർ അങ്ങനെ ഉണ്ട് എന്നതുപോലെ തന്നെ فمنهم طائفة تقابل هذه لا يستحبون القعود المشروع بعد الصلاة ولا يستعملون الذكر المأثور بل قد يكرهون ذلك فينحون عنه. اي ഇനി വേറെ ഒരു ഭാഗം പണ്ഡിതന്മാരുണ്ട് ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി. എന്ത്, നിസ്കാരത്തിന് ശേഷം ദുആ അല്ല ദിക്ർ അല്ല പറയുന്നത്, അത് കറാഹത്ത് എന്ന് പറഞ്ഞവരുണ്ട്. അവരെങ്ങനെയുള്ളവരാണ്, അതാണ് ഈ സുന്നത്തെ സ്ഥിരപ്പെട്ട കാര്യമാണ്, ദിക്റുകൾ ഇഷ്ടംപോലെ നിസ്കാരത്തിന് ശേഷം സ്ഥിരപ്പെട്ടതാണ്. അപ്പോ അങ്ങനെയുള്ളവരെന്താണ് ആ പണ്ഡിതന്മാർ, ഫഹാഉലായി മുഫർദിദുൻ ബിന്നഹിയൽ മശ്റൂഇ ഉലൈക മുജാബിസുൻ ലംറ ബിഗൈരിൽ മശ്റൂഇ വഇൻ വദ്ദീനു ഇന്നമാ ഹുവൽ അംറു ബിൽ മശ്റൂഇ ദൂരവൈരിൽ മശ്റൂഇ. അപ്പോ ഇത് എന്താണ്, ശറാഅക്കപ്പെട്ടതാണ്. അപ്പൊ ശറാഅക്കപ്പെട്ടത് നിരോധിക്കുന്ന വിഷയം, അത് അവര് അതിര് കവിഞ്ഞവരാണ്, അത് ദിക്റുകളുണ്ട് നിസ്കാരത്തിന് ശേഷം, അത് സ്ഥിരപ്പെട്ടതാണ് എന്നാണ്. രണ്ട് കൈകളും ഉയർത്തുക എന്നത് സ്വഹീഹായ ധാരാളം ഹദീസുകൾ ഈ കൈ ഉയർത്തുന്ന വിഷയത്തിൽ വന്നിട്ടുണ്ട്, കൈ ഉയർത്തിയതായിട്ട്. ഇനി അമ്മ മസ്ഹുഹു വജ്ഹുഹു ബിയദൈഹി ഫലൈസ അൻഹു ഫീഹി ഇല്ലാ ഹദീസുൻ ഔ ഹദീസാനി ലാ യഖൂമു ബിഹിമാ ഹുജ്ജത്തുൻ വല്ലാഹു അഅലം. ഇനി നിസ്കാരത്തിന് നല്ല ദുആകളുണ്ട്, ദുആ കഴിഞ്ഞ ശേഷം ദുആക്ക് രണ്ട് കൈകൾ ഉയർത്തുക. ഇനി ദുആ കഴിഞ്ഞ ശേഷം കൈകൾ കൊണ്ടിങ്ങനെ മുഖം തടവുന്ന വിഷയം, അതിൽ ഒന്നോ രണ്ടോ ഹദീസ് തെളിവിന് പിടിക്കാനും പറ്റില്ല. അങ്ങനെ രണ്ട് ഹദീസ് ഒന്നോ രണ്ടോ ഹദീസിലേ വന്നിട്ടുള്ളൂ എന്നാണ് അവർ പറയുന്നത്, ഇബ്നു തൈമിയ റഹിമഹുള്ളാഹി പറയുന്നത്. ഏതായാലും ഹദീസുകൾ വന്നിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോ ആ തടയാൽ ആ സുന്നത്ത് ഉണ്ടെങ്കിൽ അത് കിട്ടുമല്ലോ, അപ്പൊ തടവ തന്നെയാണ് നല്ലതെന്ന് മനസ്സിലാക്കാം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഷെയ്ഖ് മുഹമ്മദ് സ്വാലിഹ് മനജീദ് അവരുടെ ഫത്വ ഞാൻ പറഞ്ഞു, അതിന്റെ ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് വാട്സാപ്പിൽ ആദ്യം ഇടാൻ പറ്റുവാനാണ്, ഇൻഷാ യൂട്യൂബിൽ ഇടുമ്പോഴാണ്. അപ്പൊ പിന്നെ അതിൽ കാണാം, വാട്സാപ്പിൽ പിന്നെ ലിങ്ക് പ്രത്യേകമായിട്ടിട്ടുണ്ട് വേറെ നോട്ട്സിലല്ലാതെ. അതിൽ കാണുന്നത് ഈ ആധുനിക സലഫി പണ്ഡിതന്മാരിൽ പലരും നിസ്കാരത്തിന് ശേഷം ഇങ്ങനെ ഇമാമ്
ദുആ ചെയ്യുക, മഅമൂമുകൾ ആമീൻ പറയാം. ഈ വിഷയം ഇടക്കൊക്കെ ചെയ്യൽ എന്നാണ് സുന്നത്ത്. അത് സുന്നത്താന്നുള്ള ആൾക്കല്ല പറഞ്ഞിട്ടുള്ളത്, അതില്ല കുഴപ്പമില്ല. പക്ഷേ അപ്പം എന്തായാലും കൂലിയിട്ട കാര്യം നല്ലതായിരിക്കും, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ഒരു ദായമാക്കി, അതൊരു പതിവാക്കൽ ബിദാത്താകുമെന്ന നിരീക്ഷണം ആവശ്യപ്പെടുന്നു. പക്ഷെ ഈ ഹദീസ് സംബന്ധിച്ച് നാഫക്കുകളൊന്നും കണ്ടിട്ടില്ല. അപ്പൊ അതെന്താണ് എന്നറിയില്ല ആ ഹദീസ്. പക്ഷെ ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ള സ്വഹീഹായിട്ടാണ് പരിഗണിച്ചത് കാണുന്നത്. ഇനി മറ്റ് ചില പണ്ഡിതന്മാർ ചിലപ്പോൾ ആ ഹദീസ് സ്വീകാര്യമല്ല എന്ന അഭിപ്രായക്കാരാണോ എന്തോ അള്ളാഹു അലം, എനിക്കറിയില്ല. അപ്പൊ അതാണ്, ഇത്രയാണ് ഈ വിഷയത്തിൽ മനസ്സിലാക്കിയ കാര്യങ്ങൾ. അപ്പൊ ഇനി ഇത് സംബന്ധിച്ച് കൂടുതൽ അറിയുന്നവരെ സംബന്ധിച്ച് പറയാം ഇൻഷാല്ലാഹ്. ജസാകുമുല്ലാഹ് ഖൈറ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അശ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക. അസ്സലാമു അലൈക്കും. Thank you.